wabarakatuh. ഗുഡ് ഈവനിങ് എവരിവൺ. എന്റെ പേര് അലോ എന്നാണ്, ആൻഡിഡാപ്റ്റിന്റെ സെന്റർ മാനേജറാണ്. സോ ഇന്ന് നിങ്ങൾക്ക് കൊടുത്തിരിക്കുന്ന പ്രോഗ്രാം, നിങ്ങൾക്ക് സെയിൽസ് മാസ്റ്ററി വർക്ക്ഷോപ്പിന്റെ ഒരു പ്രോഗ്രാമാണ് ഇപ്പൊ ഇന്ന് നടക്കാൻ പോകുന്നത്. സെയിൽസുമായിട്ട് ബന്ധപ്പെട്ട അതിന്റെ ആസ്പെക്ട്സുകളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് ഈ മീറ്റിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. സോ ഇന്നത്തെ മീറ്റിൽ നിങ്ങൾക്ക് ഈ സെയിൽസ് മാസ്റ്ററി വർക്ക്ഷോപ്പിന്റെ ഡിഫറെന്റ് ആസ്പെക്ട്സുകൾ എന്തൊക്കെയാ, ഇപ്പൊ ഓരോരോ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവരുണ്ടാവും, ബിസിനസ് ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവരുണ്ടാവും, അതുപോലെ തന്നെ സെയിൽസ് ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് പേരുണ്ടാവും. സോ അതിന് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു മാസ്റ്റർ വർക്ക്ഷോപ്പ് ആണ്. ആ മാസ്റ്റർ വർക്ക്ഷോപ്പ് ഹാൻഡിൽ ചെയ്യുന്നത് നമ്മുടെ കമ്പനിയുടെ സെന്റർ മാനേജർ ആയിട്ടുള്ള സുഹൈൽ സാറാണ്. സോ സുഹൈൽ സാർ ആയിരിക്കും അതിന്റെ സെഷൻസ് കാര്യങ്ങൾ നിങ്ങൾക്ക് തരുന്നുണ്ടാവുക. സോ അപ് ടു യു സാർ. ഹായ് എവരിവൺ, വെരി ഗുഡ് ഈവനിങ്. നമുക്കിപ്പോൾ ആളുകൾ ജോയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ലെറ്റ്സ് വെയിറ്റ് ഫോർ അനദർ വൺ മിനിറ്റ്, ദെൻ വിൽ സ്റ്റാർട്ട്. ഹായ്, എല്ലാവർക്കും ഓഡിബിൾ ആണല്ലോ അല്ലേ? വോയിസ് ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, ഫൈൻ, പറയൂ. ഓക്കെ, താങ്ക് യു. ഓക്കെ, ബിഫോർ സ്റ്റാർട്ടിങ് അവർ സെഷൻ ഐ വുഡ് ലൈക്ക് ടു നോ യു പീപ്പിൾ ബെറ്റർ. അപ്പോൾ എല്ലാവരും റാൻഡംലി നിങ്ങൾ ചാറ്റ് ബോക്സ് യൂസ് ചെയ്തിട്ട് നിങ്ങൾ ഏത് ഇൻഡസ്ട്രിയിലാണ് നിലവിൽ വർക്ക് ചെയ്യുന്നത് ഓർ റണ്ണിങ് ബിസിനസ് എന്നുള്ള കാര്യം ഒന്ന് ചാറ്റ് ബോക്സിൽ പെട്ടെന്ന് ഒന്ന് ചാറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇറ്റ് വിൽ ബി ബെറ്റർ ഫോർ മീ ടു അണ്ടർസ്റ്റാൻഡ് ഈ സ്പോർട്സ് ഇൻഡസ്ട്രി, ഇ കൊമേഴ്സ്, ഐ ടി സ്റ്റുഡൻസ്, ഇലക്ട്രിക്കൽ ഇൻഷുറൻസ്, സെയിൽസ്, സ്റ്റുഡൻസ്. ഓക്കെ, ഗ്രേറ്റ് ഗ്രേറ്റ്. ഡൈവേഴ്സ് ഫീൽഡിൽ നിന്നുള്ള ആളുകളുണ്ട്. സം ഓഫ് യു പീപ്പിൾ ആർ സ്റ്റുഡൻസ് ആസ് വെൽ. അപ്പോൾ യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള ആളുകൾ, നിലവിൽ പഠന മേഖലകളിലേക്കുള്ള എഡ്യൂക്കേഷൻ ഇൻഡസ്ട്രിയിലുള്ള ആളുകളൊക്കെ സെയിൽസിൽ അത്ര കണ്ട് ഇൻട്രസ്റ്റഡ് ആവാറില്ല. ബട്ട് ഇപ്പോൾ വെരി റീസെൻ്റ്ലി ആളുകൾ ഈ മേഖലയിലെ ഒരു പൊട്ടൻഷ്യൽ ഗ്രോത്തും ഈ മേഖലയിലെ ഒരു റിവാർഡ് സിസ്റ്റവും ഒക്കെ മനസ്സിലാക്കിയിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ ആളുകൾ പൊതുവേ ഇതിൽ ഇൻട്രസ്റ്റ് പ്രകടിപ്പിക്കാറുണ്ട്. ആൻഡ് ഈവൻ ഇഡാപ്റ്റ് ഈസ് ഓൾസോ ഹാവിംഗ് ലോട്ട് ഓഫ് സ്റ്റുഡൻസ്, ദോസ് ഹു ആർ ഇൻട്രസ്റ്റഡ് ഇൻ സെയിൽസ് ആസ് വെൽ. അപ്പോൾ നമ്മൾ നിങ്ങളൊക്കെ പല മേഖലകളിൽ, പല ഇൻഡസ്ട്രികളിൽ നിലവിൽ സെയിൽസിലുള്ള ആളുകളും ഇതിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഉതകുന്ന രീതിയിൽ ഒരുപക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ ഇൻഡസ്ട്രിയുമായിട്ട് കമ്പൈൻ ചെയ്യാൻ പറ്റുന്ന ഒരു കൈൻഡ് ഓഫ് സെയിൽസ് മാസ്റ്ററി ഒന്നും ആയിരിക്കില്ല ഇത്. ഇറ്റ് വിൽ ബി എ സ്ട്രാറ്റജി വെർ യു ഹാവ് ടു ഫോളോ എ സർട്ടൈൻ സ്റ്റെപ്സ്. ഓക്കെ, അപ്പോൾ ആ ഒരു മേഖലയിൽ നിങ്ങൾക്ക് എങ്ങനെ നിങ്ങളുടെ ആ ഒരു സിസ്റ്റം കൊണ്ടുപോകാം എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ഈ ഒരു മീറ്റ് സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ അതിലേക്ക് ആദ്യം കടക്കുന്നതിന് മുമ്പ് ഞാൻ എൻ്റെ സ്ലൈഡ്സിലേക്ക് ആദ്യം പോവാം. ഐ വിൽ ബി പ്രസൻറ്റിംഗ് മൈ പി പി ടി ഹിയർ. വിസിബിൾ ആണോ? യു ക്യാൻ യൂസ് ചാറ്റ് ബോക്സ്. ഓക്കെ, എല്ലാവർക്കും വിസിബിൾ ആണെന്ന് കരുതുന്നു അല്ലേ?
just give me a random thumbs up. That will be good. Yes. Thank you. Thank you. Okay. Thank you. So, in between, if you are having any queries, you can use chat box. ഞാൻ ചിലപ്പോൾ എൻഡിൽ അത് അഡ്രസ്സ് ചെയ്യുന്നതായിരിക്കും. ആൻഡ് നിങ്ങൾക്ക് എൻഡിൽ തന്നെ നമുക്ക് അൺമ്യൂട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ചോദിക്കാവുന്നതേ ഉള്ളൂ. ആൻഡ് ഫോർ ദ ടൈം ബീയിങ് ഇറ്റ് വിൽ ബി ബെറ്റർ ഇഫ് യു ഓൾ ക്യാൻ മ്യൂട്ട് യുവർ വോയിസ്. അല്ലെങ്കിൽ ഒരു നോയിസ് ഡിസ്റ്റർബൻസിൻ്റെ കാരണം ഉണ്ടാവും, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ റിക്വസ്റ്റ് പറയാൻ കാരണം കേട്ടോ. എനിവേ വിൽ സ്റ്റാർട്ട് വിത്ത് അവർ പ്രസൻറ്റേഷൻ. Before starting, I would like to ask to you people a first question. What is sales? എന്താണ് നിങ്ങളുടെ മൈൻഡിൽ സെയിൽസ് എന്നുള്ളത്? ആൻഡ് നിങ്ങൾ അതിനെക്കുറിച്ച് കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ വരുന്ന തോട്ട് എന്താണ്? സെയിൽസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ കരുതുന്നത് എന്താണ്? ഇറ്റ് വിൽ ബി ബെറ്റർ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒന്ന് പെട്ടെന്ന് ഒന്ന് അൺമ്യൂട്ട് ചെയ്തിട്ട് സംസാരിക്കാൻ പറ്റുമോ? എനിവൺ റാൻഡംലി, സിൻസ് സെയിൽസ് ഇറ്റ്സെൽഫ് നമ്മളുടെ ഒരു കംഫർട്ട് സോൺ നമ്മളെ പുഷ് ചെയ്യുക എന്നുള്ളതാണ്. യെസ് ഷമീം. ഹലോ, കേൾക്കുന്നുണ്ടോ? യെസ്, ഓഡിബിൾ ആണ്. സെയിൽസ് എന്ന് പറഞ്ഞാല് ഒരു സാധനം കസ്റ്റമറിനനുസരിച്ച് പ്രൊമോട്ട് ചെയ്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുക, വിറ്റ് ക്യാഷ് ആക്കാൻ പറ്റുന്ന ഒരു ഒരു ഫീൽഡ്, ഏത് കാലത്തും നിലനിന്നു പോകുന്ന ഒരു ഫീൽഡ് ആണെന്നുള്ളതാണ് ഞാൻ ഇതിനെ കുറിച്ച് മനസ്സിലാക്കിയിട്ടുള്ളത്. ഞാൻ അതുകൊണ്ടാണ് ഈ ഒരു ടൈമിൽ, ഇപ്പൊ എനിക്ക് ഏകദേശം 27 ആയി, ഇപ്പോഴാണ് ഞാൻ സെയിൽസിലേക്ക് എത്തുന്നത്, സ്റ്റാർട്ട് ആണ്, പുതിയ ഒരാളാണ്. ഓക്കെ, ഗുഡ്, താങ്ക് യു. എനി അതർ ഒപ്പീനിയൻസ്? ഐ തിങ്ക് മുഹമ്മദ് റാഷിദ്. എക്സ്ക്യൂസ് മീ സർ, കാൻ ഐ? Yes, of course. Shagil. Yeah, sir, sales is actually a skill. Basically, sales is a skill. So, as a salesperson, we have to understand our customer properly. And we understand their needs, their problems, their wants, everything. Accordingly, we need to add value to the customer. How our business is solving their problem. So that they will understand clearly how this service or product is solving my problem or solving my need, so that a value exchange will be happening there. So that is exactly it. Thank you. Okay, so for that we have to understand the customer first, right? That's what you are saying, Mr. Agil. That's great. Okay, and chat box will also exchange of value, സാധ്യതയുള്ള ഒരാളെ ഡീലിലേക്ക് എത്തിക്കുക, ബ്രാൻഡ് സെൽ ചെയ്യുക. Quite good. And nammle before that, person to person always varies. Nammalde ideagal, nammalde ore perceptions regarding sales or whatever it may be, nammalde ideas, nammalde observation anusarichu kondu idu change cheyidondirikkum. And when it comes to sales also it is like that. നമ്മൾക്ക് ഓരോരുത്തർക്കും പല രീതിയിൽ ഒരാളുടെ പ്രശ്നത്തെ അനലൈസ് ചെയ്യുകയും ആ പ്രശ്നത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രോബ്ലത്തിന് വേണ്ടിയിട്ടുള്ള ഒരു സൊല്യൂഷൻ ഡെലിവറി ചെയ്യുകയാണ് സെയിൽസ് എന്നുള്ളത് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ ട്രാൻസാക്ഷൻ ഓഫ് ഗുഡ്സ് ആൻഡ് സർവീസ് എന്ന് പറയാം. അല്ലെങ്കിൽ ഇൻസ്റ്റെഡ് ഓഫ് എക്സ്ചേഞ്ചിങ് എ ഗുഡ് വി ആർ റിസീവിങ് മണി ഇൻ റിട്ടേൺ എന്നുള്ളതിൽ വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇറ്റ്സ് ഓൾവേസ് വേരീസ് ആൻഡ് ദർ ഈസ് നോ സ്പെസിഫിക് ഡെഫിനിഷൻ ഫോർ ദാറ്റ്. ആൻഡ് ബേസിക്കലി നമ്മൾ യൂണിവേഴ്സലി സെയിൽസ് ഇൻഡസ്ട്രിയിലെ ആളുകൾ ഇടയിൽ ഈ ഒരു ചോദ്യം ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ദേ വിൽ ഗിവ് അസ് ദിസ് ആൻസർ, ഇറ്റ്സ് ഓൾവേസ് എ ബി സി, ഇറ്റ്സ് ഓൾവേസ് ബി ക്ലോസിങ്. ഓക്കെ, നിങ്ങൾ പൊതുവേ ഈ ഒരു ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന ആളുകളൊക്കെ ചിലപ്പോഴെങ്കിലും കേട്ടിരിക്കാവുന്ന ഒരു ക്ലാസിക്കൽ ടേമാണ് ഓൾവേസ് ബി ക്ലോസിങ്. വാട്ട് എവർ ഇറ്റ്, നമ്മളുടെ പ്രോഡക്റ്റ് ആയിക്കോട്ടെ, നമ്മളുടെ സ്കില്ലുകളായിക്കോട്ടെ, എന്ത് ആണെങ്കിൽ പോലും അത് എൻഡ് ഓഫ് ദി ഡേ ഇറ്റ് ഈസ് ക്ലോസിങ് എന്നുള്ളതാണ് പൊതുവെ യൂഷ്വലി ആളുകൾ പറയാറ്. അപ്പോൾ അതൊരു കൺവെൻഷനലി പാസ് ഔട്ട് ചെയ്യപ്പെട്ട കാലാകാലങ്ങളായി സെയിൽസ് മേഖലകളിൽ അല്ലെങ്കിൽ കച്ചവടവുമായി ബന്ധപ്പെട്ട് നമ്മൾ നിലനിൽക്കുന്ന ഒരു കോൺസെപ്റ്റിലാണ് ആ ഒരു ടെർമിനോളജി പൊതുവെ ആളുകൾ പറയാറ്. അപ്പോൾ ഞാനിവിടെ എപ്പോഴും പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം, ഓൾവേസ് ബി ക്ലോസിങ് എന്നുള്ളത് ക്ലാസിക്കലി നമ്മൾ ഇതിന് കൊടുത്തിട്ടുള്ള ഡെഫിനിഷൻ ആണെങ്കിൽ പോലും പഴയ കാലഘട്ടത്തിൽ നിന്ന് പുതിയ കാലഘട്ടത്തിലേക്ക്, ഡിജിറ്റൽ മാർക്കറ്റിംഗ് എയറിലേക്ക്, നമ്മളുടെ ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് യുഗത്തിലേക്കൊക്കെ വരുന്ന സമയത്ത് വി നീഡ് ടു അണ്ടർസ്റ്റാൻഡ് ദ പേഴ്സൺ ഹൂ ഈസ് കമ്മിങ് ടു അസ്. നമ്മളുടെ മുന്നിലേക്ക് എത്തുന്ന നമ്മളുടെ ഒരു പൊട്ടൻഷ്യൽ ലീഡിനെ അല്ലെങ്കിൽ നമ്മളുടെ പൊട്ടൻഷ്യൽ കസ്റ്റമറിനെ നമ്മൾ മനസ്സിലാക്കുകയും അവർക്ക് വേണ്ട വാല്യൂസ് കൊടുക്കുകയും ചെയ്യുമ്പോഴാണ്
അവിടെ പ്രോപ്പർ ആയിട്ട് സെയിൽസിന്റെ ഇനീഷ്യേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അത്തരത്തിൽ ഒരു ഒരു ശ്രമം നമ്മുടെ ഭാഗത്ത് ഇല്ലാന്നുണ്ടെങ്കിൽ വി വിൽ ബി ലൈക്ക് ഗോയിങ് ബാക്ക്വേർഡ്. പഴയകാലത്ത് പണ്ട് കാലത്ത് ഉണ്ടായിരുന്ന ചിന്താഗതിയിലാണെന്നുണ്ടെങ്കിൽ കസ്റ്റമർ ഈസ് ഓൾവേസ് എക്കിങ് എന്നൊക്കെ പലപ്പോഴും ആളുകൾ പറയലുണ്ട്. നോ, ഇറ്റ് ഈസ് നോട്ട് ലൈക്ക് ദാറ്റ്. സോറി ടു സേ, നമ്മളുടെയൊക്കെ പലപ്പോഴുമുള്ള പെർസെപ്ഷൻ ആണ് കസ്റ്റമർ ഈസ് ഓൾവേസ് കിങ്. നോ, ഇഫ് കസ്റ്റമർ ഈസ് എ കിങ്, സെയിൽസ്മാൻ ഈസ് ഓൾസോ എ കിങ്. ഇറ്റ് ഈസ് ഇന്റർ കണക്ടഡ്, ഇന്റർ ഡിപെൻഡന്റ്. One is coming with a problem and one is giving a solution, and in return for that he is giving something. Okay, appo ee oru concept il aavana nammal eppozhum kaanandathu. Appo oru pand mudhalulla allengil conventional method aanu customer is king, allengil sales is always be closing, whatever it is may be, angathe oru kind of thoughtukalokke ullathu oru palaya kind of chindagathiyanu. But what happens right now is we need to address both sides. നമ്മൾ ഒരേ സമയം സെയിൽസ്മാന്റെ പെർസ്പെക്റ്റീവിൽ നിന്നും ഒരേ സമയം നമ്മൾ ഒരു കസ്റ്റമറുടെ പോയിന്റ് ഓഫ് വ്യൂവിലും കാണേണ്ടതുണ്ട്. ആൻഡ് കസ്റ്റമറുടെ പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കുന്നിടത്താണ് നമ്മളുടെ സൊല്യൂഷൻ അവർക്ക് കൊടുക്കണോ വേണ്ടേ എന്നുള്ള രീതിയിലേക്കുള്ള ഒരു പ്രോസസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഫോർ ദാറ്റ് വി നീഡ് ടു ഗോ ത്രൂ സെർട്ടൈൻ സ്റ്റെപ്സ്. അതിലേക്ക് നമ്മൾ പോകുമ്പോൾ ഫസ്റ്റ് വിൽ ബി സെയിൽസ് ഫണൽ. അപ്പോൾ ഒരു പക്ഷേ നിങ്ങളിൽ പലർക്കും അറിയുന്ന ഒരു ടെർമിനോളജി ആയിരിക്കും ഫണൽ. എന്തായിരിക്കും ഒരു ഫണൽ എന്ന് പറയുമ്പോൾ, വാട്ട് ഈസ് ഫണൽ? എനിവൺ ക്യാൻ ആൻസർ റാൻഡംലി. അർജുൻ, റാഷിദ് ഈസ് ഓൾസോ റേസിംഗ് ഹാൻഡ്സ്. വാട്ട് ഈസ് ഫണൽ? ഓർ യു ക്യാൻ യൂസ് ചാറ്റ് ബോക്സ് ആസ് വെൽ. ചാനൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്. ഗുഡ്, ഗുഡ്. യെസ്. Any other opinions? Okay, it should be a funnel. Evide nammal oru process start cheythu aa process pala bhagangalude kadannu poi oru end like ethumbo aa oru stalam aa stalam oru funnel aayittu kanakkaakkunna reethilana nammal idu start cheyyunnathu. Especially when we are having a product, allengil namakku oru service undennengil, namakku oru product undennengil, we will start with awareness. Nammada productine nammal endeyunu awareness ilude nammalde aalukalilekku ethikkunu, nammalde marketilekku ethikkunu. Ippo enikku oru sondamayitte endengil oru product undennengil, ende oru service undennengil, njan oru service provider aanennengil, ende service idaanu, inna meghalagalilana njan service kodukkunnathu, ende product idaanu. എൻ്റെ പ്രോഡക്റ്റ് ഇന്ന ഇന്ന കാര്യങ്ങൾക്ക് ഉപകരിക്കുന്ന പ്രോഡക്റ്റുകളാണ്. ഈ പ്രോഡക്റ്റിൽ ഇന്ന ഇന്ന ഫീച്ചേഴ്സുകൾ ഉണ്ട് എന്നുള്ളത് ഞാൻ ആളുകളെ അവെയർ ചെയ്യുന്ന, അല്ലെങ്കിൽ മാസിനെ അല്ലെങ്കിൽ പബ്ലിക്കിനെ അവെയർ ചെയ്യുന്ന രീതിയിലാണ് നമ്മുടെ ഫസ്റ്റ് ഫണൽ ഓണാകുന്നത്. ആൻഡ് ആ ഒരു അവെയർനെസ്സിലാണ് എൻ്റെ പ്രശ്നത്തിനുള്ള പ്രതിവിധി ഇന്ന സ്ഥലത്തുണ്ട് എന്നുള്ളതും, എൻ്റെ ഈ ഒരു പ്രോബ്ലത്തിനുള്ള പ്രതിവിധി ആ പ്രോഡക്റ്റ് ആണോ എന്നുള്ളതും ഒരു കസ്റ്റമർ, പൊട്ടൻഷ്യൽ കസ്റ്റമർ മനസ്സിലാക്കി തുടങ്ങുന്നത് ഈ അവെയർനെസ്സിലൂടെയാണ്. ആൻഡ് ആ ഒരു അവെയർനെസ്സിൽ നിന്നാണ് സെക്കൻഡ് സ്റ്റെപ്പിലേക്ക് നമ്മൾ ഇൻട്രസ്റ്റിലേക്ക് പോകുന്നത്. ഇൻട്രസ്റ്റ് ഇൻ ദ സെൻസ്, നമ്മൾ ആ ഒരു പ്രോഡക്റ്റിൽ ഇൻട്രസ്റ്റഡ് ആണോ അല്ലെങ്കിൽ അല്ലേ. ഇപ്പോൾ എൻ്റെ ഈ പ്രോബ്ലത്തിന് കറണ്ട് ആയിട്ടുള്ള അല്ലെങ്കിൽ ഈക്വൽ ആയിട്ടുള്ള ഒരു സൊല്യൂഷൻ ഈ ഒരു പ്രോഡക്റ്റിന് തരാൻ പറ്റുമോ? ഇഫ് ഞാനിത് ബൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിന് എൻ്റെ നിലവിലുള്ള എക്സിസ്റ്റിംഗ് സിറ്റുവേഷനെ ഒന്നുകൂടി ബെറ്റർ ആക്കുമോ, എൻഹാൻസ് ആക്കുമോ എന്നുള്ള രീതിയിൽ ഒരു ഇൻട്രസ്റ്റ് കസ്റ്റമറുടെ ഉള്ളിൽ ജനിപ്പിക്കുക എന്നുള്ളതാണ് അവയർനെസ്സിൻ്റെ നെക്സ്റ്റ് സ്റ്റെപ്പ്. ആൻഡ് ആ ഇൻട്രസ്റ്റ് ആണ് ഓഫ് കോഴ്സ് വിൽ ഗോസ് ടു എ ഡിസിഷൻ മേക്കിംഗ് സ്റ്റെപ്പ്. അപ്പോൾ ആൾ അതിന് വേണ്ടിയിട്ട് പിന്നെ എന്ത് ചെയ്യുന്നു? അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് എടുക്കണോ വേണ്ടേ എന്നുള്ള ഇൻട്രസ്റ്റിലേക്ക് എത്തിയതിന് ശേഷം ആൾ അതിന് വേണ്ടി ഡിസിഷൻ, യെസ് ഐ ആം ടേക്കിംഗ് ഇറ്റ്, ഓർ ഐ ആം ബൈയിങ് ഇറ്റ്, ഓർ ഐ ആം ഗോയിങ് വിത്ത് യുവർ പ്രോഡക്റ്റ് എന്നുള്ള ഒരു കോൺസെപ്റ്റിലേക്ക് ആൾ ഡിസിഷൻ എടുക്കുന്നതും ശേഷം അത് സെയിലിലേക്ക്, നേരത്തെ പറഞ്ഞ പോലെ ക്ലോസിംഗിലേക്ക് എത്തുന്നതും, ആക്ഷൻ. ആക്ഷൻ ഈസ് ഓൾവേസ് ബൈങ്. അപ്പോൾ ഈ ഒരു നാല് സ്റ്റെപ്പ്, ഈ ഒരു സെയിൽസ് ഫണൽ എന്ന് പറയുമ്പോൾ ഈ ഒരു നാല് സ്റ്റെപ്പാണ് വളരെ ബേസിക് ആയിട്ട് നമ്മളുടെ റിഗാർഡ്ലെസ് ഓഫ് പ്രോഡക്റ്റ് ഓർ സർവീസ് എനിത്തിങ്, നമ്മൾ ആദ്യം നമ്മളുടെ മൈൻഡിൽ നമ്മൾ കൊടുക്കേണ്ട ഒരു സിസ്റ്റം എന്നുള്ളത് ഇതാണ്. അപ്പോൾ ഇനി ഈ ഒരു മേഖലയിലേക്ക് കടന്നു വരുന്ന ആളുകളാണെങ്കിൽ പോലും പെർഫെക്റ്റ് ആയിട്ട് നമുക്കൊരു അവയർനെസ്, ആ അവയർനെസ്സിനെ ഇൻട്രസ്റ്റ് ആക്കി ആ ഇൻട്രസ്റ്റിന് ഒരു ഡിസിഷൻ മേക്കിംഗിലൂടെ ആക്ഷനിലേക്ക് എത്തിക്കുന്ന ഒരു പ്രോസസ്, ഈ നാല് ചാനലിൽ നമ്മൾ കാണുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മുടെ പ്രോഡക്റ്റ് അവിടെ സെല്ലാവുകയും നമ്മുടെ ഒരു സൊല്യൂഷൻ അവിടെ ആളുകൾ ബൈ ചെയ്യുകയും ചെയ്യുക. ആൻഡ് ഫോർ ദാറ്റ് വി നീഡ് ടു ഹാവ് എഫക്റ്റീവ് കമ്മ്യൂണിക്കേഷൻ. നേരത്തെ പറഞ്ഞതുപോലുള്ള ഇൻട്രസ്റ്റ് ജനിപ്പിക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു അവയർനെസ് കൊടുക്കുമ്പോൾ
വി നീഡ് ടു ബി വെരി എഫക്റ്റീവ് ഇൻ അവർ കമ്മ്യൂണിക്കേഷൻസ്. അപ്പോ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുമ്പോൾ എന്താണ്? വാട്ട് ഈസ് കമ്മ്യൂണിക്കേഷൻ? എനിവൺ ക്യാൻ ആൻസർ? You can use chat box. Yes, hand raise cheyidavarku parayam. What is communication? Just a random question. Exchange of ideas, good. Convincing, yes. Transform information, okay. A bit technical, but it's also fine. Any other opinions? Oru thettu ennalloru concept illa. You can nammale nammalde chindakal unarthi thodanganam, appoyana നമ്മൾ പ്രോബ്ലം സോൾവിംഗ് മൈൻഡ് സെറ്റിലേക്ക് എത്തും. എനി എനി റാൻഡം ആൻസേഴ്സ്? ഷെയറിംഗ് മൈ ഐഡിയാസ്, ഗുഡ്. അണ്ടർസ്റ്റാൻഡ് അതേഴ്സ്, വെരി ഗുഡ്. ഓക്കെ, ഇസ്മായിൽ പറഞ്ഞതുപോലെ അണ്ടർസ്റ്റാൻഡിങ് അതേഴ്സ്, അവിടെ നിന്ന് നമുക്ക് തുടങ്ങാം. ഞാൻ സംസാരിക്കുക മാത്രം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരാൾക്ക് ഞാൻ ഉദ്ദേശിക്കുന്ന കാര്യം മനസ്സിലാവുകയോ ഇല്ലേ? യെസ് ഓർ നോ? ജസ്റ്റ് ഗിവ് മീ ജസ്റ്റ് എസ് ഓർ നോ. To exchange your point of view to another point of person. Okay. Giving correct choice. Yes. ഞാൻ ഒരാളോട് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ആളോട് ഞാൻ എൻ്റെ പ്രോഡക്റ്റിനെ പിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, എൻ്റെ മെസ്സേജ് ഞാൻ ആൾക്ക് കൺവേ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അത് ഞാൻ മാത്രം സംസാരിക്കുന്നതോട് കൂടി അവിടെ ഒരു പോസിബിൾ ആയിട്ടുള്ള ഒരു എഫക്റ്റീവ് കമ്മ്യൂണിക്കേഷൻ അവിടെ ബിൽഡ് ആവുന്നുണ്ട്. ദാറ്റ്സ് വാട്ട് മൈ ക്വസ്റ്റ്യൻ ഈസ്. നോ. ഗ്രേറ്റ്. സോ എന്താണ് അവിടെ മിസ്സിങ്? വാട്ട് ഈസ് മിസ്സിങ് ദർ? ഞാൻ സംസാരിക്കുക മാത്രം ചെയ്യുകയാണോ? വാട്ട് ഐ ഷുഡ് ഡു? അഗെയിൻ, ഐ നീഡ് ടു ലിസൺ. ഇറ്റ് ഈസ് നോട്ട് ലൈക്ക് ഐ നീഡ് ടു ഹിയർ. നോ, ഹിയർ അല്ല, വി നീഡ് ടു ലിസൺ. ഹിയർ ഇൻ ദ സെൻസ് നമ്മൾ അവിടെ ജസ്റ്റ് കേൾക്കുന്നു, ഇറ്റ്സ് എ പാസീവ് ഹിയറിംഗ്. ഇറ്റ്സ് ലിസണിങ്, വി ഷുഡ് ബി ലിസണിങ് ടു ദം. അങ്ങനെയാണ് നമുക്ക് എന്ത് ചെയ്യുള്ളൂ, ആളുടെ പ്രശ്നം എന്താണ് അല്ലെങ്കിൽ കസ്റ്റമറുടെ പ്രശ്നം എന്താണ് എന്നുള്ളത് മനസ്സിലാക്കാൻ നമുക്ക് ആക്റ്റീവ് ലിസണിലൂടെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. നമ്മൾ നല്ല ക്വസ്റ്റ്യൻസ് റൈറ്റ് സമയം ചോദിക്കുകയും അവരുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ തയ്യാറാകുകയും ചെയ്യണം. യെസ്, ഗുഡ്. റൈറ്റ് ക്വസ്റ്റ്യൻസ് ചോദിക്കുക, അതിനൊപ്പം തന്നെ ആ ചോദ്യത്തിനുള്ള ഉത്തരത്തിന് നിങ്ങൾ പ്രോപ്പർലി ലിസൺ ചെയ്യുക എന്നുള്ളതാണ് ഇവിടെ എഫക്റ്റീവ് കമ്മ്യൂണിക്കേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ റൈറ്റ് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ അവരുടെ പ്രശ്നം മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ട മേഖലയാണ് നിങ്ങളുടെ പ്രോഡക്റ്റ് ഏത് രീതിയിലാണ്. ഇഫ് ദ പേഴ്സൺ കമ്മിങ് വിത്ത് മീ ഈസ് ഹാവിങ് ഇഷ്യൂ വിത്ത് സംതിങ് ഹിസ് സ്കിൻ, ഓക്കെ, അപ്പൊ എന്റെ കയ്യിലുള്ള പ്രോഡക്റ്റ് സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണെന്നുണ്ടെങ്കിൽ ആ പ്രോഡക്റ്റിനെ എങ്ങനെ രീതിയിൽ, ഏത് രീതിയിൽ ഞാൻ പിച്ച് ചെയ്യണമെന്നുള്ളത് ബേസ്ഡ് ഓൺ ദ റൈറ്റ് ക്വസ്റ്റ്യൻ വിച്ച് ഐ ഹാവ് ആസ്ക്ഡ് ഏർലിയർ, ഐ നീഡ് ടു ടെയിലർ മൈ പിച്ച്. അപ്പൊ ആളുടെ റെസ്പോൺസ്, കസ്റ്റമറുടെ റെസ്പോൺസ് ഞാൻ മനസ്സിലാക്കി കസ്റ്റമറിന്റെ റെസ്പോൺസിന് അനുസൃതമായിട്ട് ഞാൻ എൻ്റെ പിച്ചിനെ ടെയിലർ ചെയ്യുന്നതോടുകൂടിയാണ് നമ്മുടെ പിച്ചിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അവിടെയാണ് എഫക്റ്റീവ് കമ്മ്യൂണിക്കേഷൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ആൻഡ് നെക്സ്റ്റ് വിൽ ബി ഒബ്ജെക്ഷൻസ്. നമ്മൾ പൊതുവെ നമ്മളുടെ പ്രോഡക്റ്റിനെ കുറിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും കസ്റ്റമർ ഈസ് ഓൾവേസ് ഹാവിങ് ലോട്ട് ഓഫ് ഒബ്ജെക്ഷൻസ്. അപ്പോ പൊതുവെ സെയിൽസിലേഡ് ഒക്കെ കടന്നു വരുന്ന ആളുകൾ, കോമൺലി യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള ആളുകൾ, ഇതിന്റെ റിവാർഡ് സിസ്റ്റം ഒക്കെ വളരെ ഹ്യൂജ് ആണ് എന്ന് കാണുന്ന ആളുകൾ, ഇൻസെന്റീവൈസേഷനും കമ്മീഷനും ഒക്കെ ഭയങ്കര ഹ്യൂജ് ആണ് എന്നുള്ളത് അറിഞ്ഞിട്ട് അല്ലെങ്കിൽ അത് ഒരു പരിധിവരെ വളരെ ഗ്ലിറ്ററിങ് ആയിട്ടുള്ള ഒരു പൊസിഷൻ ആണ് എന്നൊക്കെ കരുതി ഈ മേഖലയിലേക്ക് വരുന്ന ആളുകൾ പൊതുവെ ഫസ്റ്റ് ഡേ ഇറ്റ്സെൽഫ് ഇഫ് ദേ ആർ ഗെറ്റിംഗ് എനി കൈൻഡ് ഓഫ് ലീഡ്സ് ആൻഡ് ആ ലീഡിനെ കൺവേർട്ട് ചെയ്യാനുള്ള ഒരു മാർഗത്തിലേക്കൊക്കെ പോകുന്ന സമയത്ത് അവർ ഫേസ് ചെയ്യുന്ന എല്ലാ സെയിൽസില് മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളുകളായിക്കോട്ടെ എല്ലാവരും ഫേസ് ചെയ്യുന്ന റിഗാർഡ്ലെസ് ഓഫ് ദെയർ ഇൻഡസ്ട്രി എല്ലാവരും ഫേസ് ചെയ്യുന്ന ഒരു കാര്യമായിരിക്കും ഒബ്ജെക്ഷൻസ്. അപ്പൊ ഒബ്ജെക്ഷൻസ് എന്ന് പറയുമ്പോൾ ആ ഒബ്ജെക്ഷൻ ഞാൻ ഇവിടെ കൊടുത്ത പോലെ ദ കീ ടു ഹാൻഡ്ലിങ് ഒബ്ജെക്ഷൻ ഈസ് ടു സീ them not as roadblocks but as opportunity. adina oru prashnamayi kanakkaakkade adaanu thanda opportunity ee oru objection illonde aalu engane enikku deal cheyyam ennalladum aa dealingilude ende comfort zone naan engane break cheyyum ennalladum manasilakkan upagarikkuna oru sadhanamaanu ee objection ennu parayunnathu. and objection will be most probably it will be four types regarding the price. nammalde price nammalde product inde price വളരെ ഹൈ ആണ് എന്നുള്ളതായിരിക്കും ചിലപ്പോൾ ഉണ്ടാകുന്ന, പൊതുവെ ഉണ്ടാകുന്ന, അതാണ് കോമൺ ഒബ്ജെക്ഷൻ എന്ന് പറയുന്ന ഒരു പ്രൈം ഫാക്ടർ. ചിലപ്പോൾ പൊതുവെ ധാരാളം കേസുകളിൽ ഉണ്ടാകുന്നത് പ്രൈസുമായി ബന്ധപ്പെട്ടുള്ള കേസുകളായിരിക്കും. ചിലപ്പോൾ പ്രൈസ് വളരെ ഹൈ ആണ്, അത് ചിലപ്പോൾ എനിക്ക് അഫേർഡ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള കൈൻഡ് ഓഫ് ഒബ്ജെക്ഷൻ ഉണ്ടാവും.
രണ്ടാമത്തത് അവർക്ക് നിലവിൽ ആ ഒരു സാധനം ആവശ്യമുണ്ടോ എന്നുള്ളത്. ഈവൻ ദോ അവര് ഈ ഒരു പ്രൊഡക്റ്റുമായിട്ടോ അല്ലെങ്കിൽ സർവീസുമായിട്ടോ അന്വേഷിക്കുകയും ബട്ട് ലേറ്റർ ദേ ആർ അണ്ടർസ്റ്റാൻഡിങ് ദാറ്റ് ഈ ഒരു സാധനം അല്ലെങ്കിൽ ഈ ഒരു സർവീസ് ഈ ഒരു പ്രൊഡക്റ്റ് എനിക്ക് കറന്റ്ലി എനിക്കിതൊരു നീഡായിട്ടുള്ള ഒരു സാധനമല്ല എന്നുള്ളതാവും. മറ്റൊന്ന് ട്രസ്റ്റ് ആണ്. റാൻഡംലി നമ്മൾ കാണുന്ന ആഡുകളിലൂടെ കാണുന്ന ബ്രാൻഡുകൾ അല്ലെങ്കിൽ പ്രോഡക്റ്റുകൾ, നമുക്ക് മുമ്പ് കേട്ട് പരിചയം പോലും ഇല്ലാത്ത ഇൻസ്റ്റിറ്റ്യൂഷനുകൾ, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളൊക്കെ ചിലപ്പോൾ നമുക്ക് മൈൻഡിലേക്ക് വരും. അപ്പോൾ വൈ ഷുഡ് ഐ ട്രസ്റ്റ് ദം? എന്തുകൊണ്ട് ഞാൻ അവരെ ട്രസ്റ്റ് ചെയ്യണം? ഇവരുടെ പ്രൊഡക്റ്റ് എന്തുകൊണ്ട് ഞാൻ മേടിക്കണം? അല്ലെങ്കിൽ ഇതിന് ഈവൻ ദോ അതിന് പ്രോപ്പർലി ഫീഡ്ബാക്കുകൾ ഉണ്ടെങ്കിൽ പോലും കസ്റ്റമർ ഈസ് ഓൾവേസ് ഹാവിംഗ് ലോട്ട് ഓഫ് ഡൗട്ട്സ് സിൻസ് ഹീസ് ദ വൺ ഹു ഈസ് സ്പെൻഡിങ് ദ മണി. അവർക്ക് എന്ത് ചെയ്യും, സ്വാഭാവികമായിട്ടും ഉണ്ടാവുന്ന ഡൗട്ടുകൾ ഉണ്ടാവും. അത് അറ്റ് സം പോയിന്റ് ഓഫ് ടൈം നമ്മളും ഒരു പക്ഷേ ഒരു കസ്റ്റമറാണ്, അറ്റ് സം പോയിന്റ് ഓഫ് ലൈഫിൽ നമ്മളും ഒരു കസ്റ്റമേഴ്സ് ആണ്. അപ്പോൾ ദീസ് കൈൻഡ് ഓഫ് ഒബ്ജെക്ഷൻസ് വിൽ ബി ഹാവിംഗ് ആസ് ഫോർ ആസ് ആസ് വെൽ. അപ്പോൾ ഈ ഒരു ട്രസ്റ്റിന്റെ ഭാഗത്ത് പൊതുവെ ആളുകൾക്ക് ഉണ്ടാവും, ഞാനിപ്പോ ഇവരുടെ സർവീസ് എടുക്കണോ? ഈ സർവീസ് എടുത്തു കഴിഞ്ഞാൽ ഇപ്പോ സർവീസ് ഇൻഡസ്ട്രിയിൽ അല്ലെങ്കിൽ ഒരു സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റോ അല്ലെങ്കിൽ നിങ്ങൾ SaaS പ്രൊഡക്റ്റുകളൊക്കെ യൂസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ വൈ ഷുഡ് ഐ ട്രസ്റ്റ് ദം? ഇവർക്ക് പ്രോപ്പർലി ഇവരുടെ പ്രോഡക്റ്റ് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ ഇവരുടെ സർവീസ് ഞാൻ യൂസ് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് ബെനിഫിറ്റ് ഉണ്ടാവുമോ? വൈ നോട്ട് ഗോയിങ് വിത്ത് എസ്റ്റാബ്ലിഷ്ഡ് ബ്രാൻഡ്? അങ്ങനെയൊക്കെയുള്ള തോട്ടുകൾ ആളുകൾക്ക് ഉണ്ടാവും. ആൻഡ് ഫോർത്ത് വൺ വിൽ ബി ടൈമിംഗ്. ഇത് ഒരു റൈറ്റ് മൊമെന്റ് അല്ല, ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ നീഡ് പോലെ ഈ ഒരു സമയത്തല്ല ഞാൻ ഇത്, കുറച്ചും കൂടി നേരത്തെയാണ് ഞാൻ ഈ പ്രോഡക്റ്റ് അല്ലെങ്കിൽ സർവീസ് യൂസ് ചെയ്യുന്നു തോന്നുന്നു. വൈ നോട്ട് ആഫ്റ്റർ 6 മന്ത്സ് അല്ലെങ്കിൽ വൈ നോട്ട് ആഫ്റ്റർ 1 or 2 മന്ത്സ് എന്നുള്ള ഒരു കോൺസെപ്റ്റ് അല്ലെങ്കിൽ ഐഡിയ കൈൻഡ് ഓഫ് ഒബ്ജെക്ഷൻ ആളുകൾക്ക് കസ്റ്റമർക്ക് ഉണ്ടാവും. And how you are going with going to deal with that kind of objections, avade nammala handling objections ennalla concept illa nerathe very firstly nammal parnittulla listening ennalla sadhanam varunathu ningal aalde customer inde ee objections ne valare migacha reethil ningal manasilakkendund listen cheyendund അതിന് നിങ്ങൾ ഒരുപക്ഷെ ചിലപ്പോൾ ക്ലോസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കേണ്ടി വരും, ചിലപ്പോൾ ഓപ്പൺ എൻഡഡ് ക്വസ്റ്റ്യൻസ് ചോദിക്കേണ്ടി വരും. ക്ലോസ്ഡ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുമ്പോൾ ജസ്റ്റ് എസ് ഓർ നോ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ്. എസ് ഓർ നോ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുമ്പോൾ നിങ്ങളിപ്പോൾ ഏതെങ്കിലും ടൈപ്പ് ഓഫ് കൺസൾട്ടിങ് സർവീസുകൾ യൂസ് ചെയ്യുന്നുണ്ടോ എന്നുള്ള ചോദ്യത്തിന് യെസ് ഓർ നോ എന്നുള്ള ആൻസർ കിട്ടിക്കഴിഞ്ഞാൽ ദെൻ വി വിൽ അണ്ടർസ്റ്റാൻഡ് ദാറ്റ് ദിസ് പേഴ്സൺ ഈസ് യൂസിങ് സം കൈൻഡ് ഓഫ് സർവീസ് വിച്ച് ഈസ് റിലേറ്റഡ് ടു മൈ ബിസിനസ്. അപ്പൊ ആ ഒരു കൈൻഡ് ഓഫ് അണ്ടർസ്റ്റാൻഡിങ്ങിലാവണം നമ്മൾ ആ ഒരു നമ്മുടെ പിച്ചിങ്ങും കാര്യങ്ങളിലേക്കൊക്കെ പോകേണ്ടത്. അപ്പൊ ക്ലോസ്ഡ് എൻഡ് ക്വസ്റ്റ്യൻസ് എപ്പോഴാണ് ചോദിക്കേണ്ടത്? ഓപ്പൺ എൻഡഡ് ക്വസ്റ്റ്യൻസ്, ലൈക്ക് ഇപ്പൊ നിങ്ങൾ ഉപയോഗിക്കുന്ന പ്രോഡക്റ്റിൽ നിങ്ങൾ ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങൾ എന്താണ് എന്നുള്ളത് ഒരു ഓപ്പൺ എൻഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് അവിടെ ഞാൻ ചോദിക്കുന്നത്, എന്തൊക്കെയാ പ്രശ്നങ്ങളാണ് ഉള്ളത്. അപ്പൊ അവിടെ യെസ് ഓർ നോ ടൈപ്പ് ഓഫ് ലിമിറ്റഡ് ആൻസർ അല്ല അവിടെ നിങ്ങൾ കൊടുക്കുക. സ്വാഭാവികമായിട്ടും ആ പ്രോഡക്റ്റ് കൊണ്ട് ഞാൻ വിചാരിച്ച റിസൾട്ട് ഉണ്ടാകില്ല, ഐ സ്പെൻഡ് ലോട്ട് ഓഫ് മണി ഫോർ ദാറ്റ്, അങ്ങനത്തെ കൈൻഡ് ഓഫ് തോട്ടുകൾ നമ്മുടെ ഉള്ളിലേക്ക് വരും. അപ്പോൾ ആ ഒരു കോൺസെപ്റ്റ് ഒക്കെ നമ്മൾ സെയിൽസിൽ വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ ഇറ്റ് വിൽ ബി ഈസി ഫോർ ദം ടു അണ്ടർസ്റ്റാൻഡ് യുവർ പ്രോബ്ലം. ഫോർ ദാറ്റ് ആ ഒരു പ്രോബ്ലം അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അവർക്ക് വേണ്ട രീതിയിൽ അവരുടെ സൊല്യൂഷൻ എന്താണോ അല്ലെങ്കിൽ അവരുടെ പ്രോഡക്റ്റ് എന്താണോ നിങ്ങൾക്ക് പിച്ച് ചെയ്യാൻ മനസ്സിലാക്കി തരാൻ പറ്റും. അപ്പോൾ ഓൾവേസ് മേക്ക് ഷുവർ യു ആർ ആസ്കിംഗ് ക്ലോസ്ഡ് ഓർ ഓപ്പൺ എൻഡഡ് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ്. അത് നിങ്ങളുടെ സെയിൽസിനെ, നിങ്ങളുടെ പ്രോഡക്റ്റിനെ ആൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ പൊട്ടൻഷ്യൽ കസ്റ്റമറിന് മികച്ച രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കാനും അവരെ കൺവിൻസ് ചെയ്യാനും നിങ്ങൾ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നേരത്തെ പറഞ്ഞ പോയിന്റിലേക്ക് തന്നെ വരാം, ലിസണിങ് എന്നുള്ള രീതിയിൽ നിങ്ങൾ ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് അവരുടെ ആൻസർ കേൾക്കുള്ളൂ. ആ ആൻസർ നിങ്ങൾ ലിസൺ ചെയ്താലേ നിങ്ങൾക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള പരിഹാരമായിട്ട് എംപതൈസിങ് ആണ് നമ്മൾ, സിമ്പതൈസിങ് അല്ല. ഒരു സെയിൽസ് പേഴ്സൺ എപ്പോഴും തൻ്റെ കസ്റ്റമർ പോയിന്റ് ഓഫ് വ്യൂയിൽ ചിന്തിച്ചാൽ മാത്രമേ അവരുടെ പ്രശ്നത്തിനുള്ള സൊല്യൂഷൻ എൻ്റെ കയ്യിൽ ഉണ്ട് എന്നുള്ളതും, എൻ്റെ ഈ പ്രൈസ് ഇതാണെങ്കിൽ പോലും അത് വാങ്ങാൻ അല്ലെങ്കിൽ അത് വാങ്ങാനുള്ള കപ്പാസിറ്റി ആൾക്ക് ഉണ്ടെങ്കിൽ പോലും അതിന് പ്രോപ്പർ വാല്യൂ അതിന് അഡീഷൻ ആയി ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ ആ ഒരു കസ്റ്റമർ പോയിന്റ് ഓഫ് വ്യൂവിൽ നമ്മൾ ചിന്തിക്കുന്നിടത്താണ് നമ്മൾ പ്രോപ്പർലി എംപതറ്റിക് ആവുന്നത്. അപ്പോൾ സിമ്പത്തറ്റിക്, ഇപ്പോൾ ഒരു കസ്റ്റമർ വരുന്നു, ആ കസ്റ്റമർ നമ്മളോട് ആളുടെ നിങ്ങളുടെ പ്രൈസ് വളരെ ഹ്യൂജ് ആണെന്ന് പറയുന്നു. ആ ഹ്യൂജ് ആണെന്ന് പ്രൈസ് എന്ന് പറയുന്ന സമയത്ത് ഹി ഇസ് നോട്ട് എ റൈറ്റ് പേഴ്സൺ ഫോർ മൈ പ്രോഡക്റ്റ് എന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പറയാണ് ഓക്കെ, ആള് നമ്മളുടെ പ്രോഡക്റ്റ് എടുക്കാൻ ചാൻസ് ഇല്ല, ഞാൻ ഐ ഡോണ്ട് വാണ്ട് ടു ആക്ക് പിച്ച് ചെയ്യണ്ട എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ ഒരു സെക്കൻഡ്. പിന്നെ ഞാനല്ലല്ലോ ഓല്,
സോറി, നമുക്ക് ഒരുപാട് പേര് മീറ്റിൽ ജോയിൻ ചെയ്യുന്നുണ്ടായിരുന്നു. ഓക്കെ ഓക്കെ, അപ്പോ കമ്മിങ് ബാക്ക് ടു അവർ പോയിന്റ്, എംപതൈസിങ്. അപ്പോ ഈ എംപതൈസ് എന്നുള്ള കോൺസെപ്റ്റിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ പ്രൈസ് ഈസ് ടു ഹൈ. അപ്പോൾ ആൾക്ക് എന്തുകൊണ്ട് ഈ പ്രോഡക്റ്റിനെ ഈ ഒരു പ്രൈസിൽ മേടിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ മേടിക്കാൻ പറ്റുന്നില്ല. ചിലപ്പോൾ അത് ഒരുപക്ഷെ നിങ്ങളുടെ പ്രോഡക്റ്റ് ഇതിനത്ര കൊടുക്കേണ്ടതുണ്ടോ എന്നുള്ളൊരു തോട്ട് കസ്റ്റമറെ ഉള്ളിൽ ഉണ്ടായതുകൊണ്ടായിരിക്കാം. അതല്ലെങ്കിൽ ആൾക്ക് ഇതിലും ബെറ്റർ പ്രൈസിൽ സെയിം കൈൻഡ് ഓഫ് സർവീസ് വേറെ എവിടെയെങ്കിലും കിട്ടും എന്നുള്ള കാര്യം ഉള്ളതുകൊണ്ടായിരിക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള സാഹചര്യത്തിൽ എങ്ങനെയാണ് നമ്മൾ ഡീൽ ചെയ്യുക? ആൻഡ് മോസ്റ്റ് പ്രോബബ്ലി വളരെ വാസ്റ്റ് മെജോറിറ്റി ഓഫ് ആളുകൾ പറയുന്ന ഒരു സെറ്റിംഗ് കോൺസെപ്റ്റ് ഉണ്ട്, നെവർ കമ്പയർ ആൾട്ടോ വിത്ത് മെർസഡീസ് ബെൻസ്, അല്ലെങ്കിൽ നിങ്ങൾ ആൾട്ടോയും ബെൻസും തമ്മിൽ കമ്പയർ ചെയ്യരുത്, നിങ്ങൾ പ്രൈസ് ഇതാണ്, അതിന്റെ പ്രൈസ് ഇതാണ്, അതിന്റെ ഫംഗ്ഷൻ ഇതാണ്, അങ്ങനെയൊക്കെ പറയും. ആൻഡ് വാട്ട് വി ആർ ഡൂയിങ് ദാറ്റ് കൈൻഡ് ഓഫ് സിറ്റുവേഷൻ, നമ്മൾ ശരിക്കും നമ്മളുടെ കസ്റ്റമറിനെ എങ്ങനെയാണ് അത് ഡീൽ ചെയ്യുന്നത്? ആൾ ചിലപ്പോൾ ഒരു ആൾട്ടോയിൽ വരുന്ന ഒരാളായിരിക്കാം, അല്ലെങ്കിൽ ആള് അതിലും താഴെ പ്രൈസിലുള്ള കാർ ഉപയോഗിക്കുന്ന ഒരാളായിരിക്കാം. അപ്പൊ അങ്ങനെ ഉപയോഗിക്കുന്ന ഒരാളോട് നമ്മൾ പറയുകയാണ് നിങ്ങൾ ഈ ഒരു ആൾട്ടോയുമായിട്ട് എന്ത് ചെയ്യരുത്, ബെൻസിനെ കമ്പയർ ചെയ്യരുത് എന്നൊക്കെ പറയുമ്പോൾ ഇറ്റ് ഈസ് ഗിവിങ് എ റോങ് മെസ്സേജ്. നമ്മൾ ആളുടെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ നമ്മൾ മനസ്സിലാക്കാതെ. അപ്പോൾ ചിന്തിക്കുക, നമ്മൾ ഞാനൊരു ആൾട്ടോ കാർ ഓടിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഐ ആം വില്ലിംഗ് ടു ബൈ എ പ്രോഡക്റ്റ് വിച്ച് ഈസ് ഹാവിങ് എ ഹ്യൂജ് പ്രൈസിങ്. പക്ഷേ ആ സെയിൽസ്മാനോട് ഞാൻ പറയുകയാണ് എൻ്റെ ഒബ്ജെക്ഷൻ ഈസ് പ്രൈസ്, ഞാൻ ഈ പ്രൈസിൽ കുറച്ചൊരു കൺഫ്യൂസ്ഡ് ആണ് വെദർ ഐ നീഡ് ടു ബൈ ഇറ്റ് ഓർ നോട്ട് എന്നുള്ള തോട്ട് വരുന്ന സമയത്ത് സെയിൽസ്മാനോട് പറയാണ് നിങ്ങൾ ആൾട്ടോ കാറുമായിട്ട് ബെൻസിനെ കമ്പയർ ചെയ്ത് പറയുമ്പോൾ വാട്ട് വിൽ ബി ദ ഇമോഷൻ ഐ ആം ഗോയിങ് ത്രൂ. അപ്പോൾ എന്നെ ആൾ ഒഫൻഡ് ചെയ്യുന്ന രീതിയിലാണ്, ഐ നീഡ് ടു അഡ്രസ് ദ പോയിന്റ് ഓഫ് വ്യൂ. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ആ ആളുടെ ഷൂസിൽ നിന്നുകൊണ്ട് ഞാൻ എങ്ങനെ ഇതിന് നോക്കിക്കാണുന്നു, ആ ഒരു കൈൻഡ് ഓഫ് തോട്ട് എപ്പോഴും ഒരു സെയിൽസ്മാൻ വേണം. അപ്പോൾ റാദർ ദാൻ യൂസിങ് ദോസ് കൈൻഡ് ഓഫ് ടേംസ്, നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ, ഞാൻ മുമ്പ് ദുബായിൽ റിയൽ എസ്റ്റേറ്റിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് പൊതുവെ ഹ്യൂജ് പ്രൈസിങ്ങിലൊക്കെ റിയൽ എസ്റ്റേറ്റ് മാർക്കറ്റിൽ വലിയ അപ്പാർട്ട്മെന്റുകൾക്കൊക്കെ പ്രൈസോ അല്ലെങ്കിൽ വില്ലകൾക്കൊക്കെ പ്രൈസൊക്കെ കാണും. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ കസ്റ്റമേഴ്സിനോട്, നമ്മളെ സീനിയർ ആയിട്ടുള്ള ആളുകളൊക്കെ ഡീൽ ചെയ്യുന്ന സമയത്ത് അവർ പറയുന്ന ഒരു കേസാണ്, വൈ യു വാണ്ട് ടു ബൈ ദിസ് വില്ല, ഈ വില്ല നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ വില്ലക്ക് ഇത്ര പ്രൈസ് ഉണ്ട്. ഫോർ സപ്പോസ് 5 million AED ദിർഹംസ് ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് നിങ്ങൾ താല്പര്യപ്പെടുന്നില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇതിന് ഇത്ര പ്രൈസ്, ഈവൻ ദോ അത്ര സിറ്റിയിലൊന്നുമല്ല ഈ വില്ല കിടക്കുന്നത്, ഇറ്റ് ഈസ് നോട്ട് ഫേസിങ് ബുർജ് ഖലീഫ ഓർ സംതിങ്, അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏത്, ഞാൻ ഒരു ഐഡിയൽ ലൊക്കേഷൻ ഞാൻ മുമ്പ് വർക്ക് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ നിങ്ങൾക്ക് പറയാണ്, ഐ ഡോണ്ട് നോ വെദർ യു പീപ്പിൾ ആർ ഏബിൾ ടു കണക്ട് എന്നുള്ളത്. ബട്ട് സ്റ്റിൽ ആ ഒരു കൈൻഡ് ഓഫ് നമ്മൾ റിയൽ എസ്റ്റേറ്റിൽ എപ്പോഴും ആ ഒരു ലൊക്കേഷൻ ബേസിലാണ് നോക്കാറ്. ബട്ട് ദുബായിൽ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു മേഖലകളിലൊക്കെ റിയൽ എസ്റ്റേറ്റിൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് അറിയാം, ആ ഒരു ഏരിയയിലുള്ള സെർട്ടൈൻ അമിനിറ്റീസ്, സെർട്ടൈൻ സൊസൈറ്റി, ഇതൊക്കെയാണ് അതിന്റെ പ്രൈസുകൾ കൂട്ടാറ്. അപ്പോൾ ഇതേ പോയിന്റ് ഓഫ് വ്യൂവിൽ കസ്റ്റമറോട് പറയാണ് നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് നിങ്ങൾ വില്ല ചൂസ് ചെയ്യുന്നത്, നിങ്ങൾ പ്രൈവസിയും സ്പേഷ്യസ് ആയിട്ടുള്ള റീസണുകൾ ഉള്ളതുകൊണ്ടായിരിക്കും സ്വാഭാവികമായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുന്നത്, ഒരു വില്ല ചൂസ് ചെയ്യുന്നത്. ആൻഡ് വില്ല ചൂസ് ചെയ്യുന്നത് പോരാഞ്ഞിട്ട് നിങ്ങൾ എന്തുകൊണ്ട് സ്പെസിഫിക് ലൊക്കേഷൻ ചൂസ് ചെയ്യുന്നു, ആൻഡ് ദ അതർ വില്ലാസ് വിച്ച് ഈസ് ഫേസിങ് ഈച്ച് അതർ ഈസ് ഹാവിങ് ലോട്ട് ഓഫ്, നിങ്ങൾ ഉദ്ദേശിക്കുന്ന നിങ്ങളുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ നിങ്ങളുടെ അതേ ചിന്താഗതിയിലുള്ള അല്ലെങ്കിൽ നിങ്ങൾ അതേപോലെയുള്ള ആസ്പിറേഷൻസും അംബീഷൻസും ഉള്ള ആളുകൾ ചുറ്റുപാടും ജീവിക്കുന്ന ഒരു കൈൻഡ് ഓഫ് എൻവയോൺമെന്റ് ആണ്. ഈ എൻവയോൺമെന്റിൽ നിങ്ങൾക്ക് നിൽക്കണമെന്നുണ്ടെങ്കിൽ ദിസ് ഈസ് ദ പ്രൈസ് യു ആർ ഗോയിങ് ടു പേ. ഈ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ നമുക്ക് ഒരു കസ്റ്റമറെ, അല്ലെങ്കിൽ നിങ്ങളുടെ ഉദ്ദേശം എന്താണ്, നിങ്ങളുടെ ഉദ്ദേശം ഈ ഒരു എലൈറ്റ് ഒരു കൈൻഡ് ഓഫ് ക്ലാസ്സിലേക്ക് വരികയാണോ, അല്ലെങ്കിൽ ആ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ ചിന്തിക്കുന്ന, ആ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ വർക്കഹോളിക് ആവുന്ന, അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യുന്ന, സ്മാർട്ട് വർക്ക് ചെയ്യുന്ന ആളുകളുടെ കമ്മ്യൂണിറ്റിയിലേക്കുള്ള, അവരോടൊപ്പം ജീവിക്കുന്ന ഒരു മേഖലയിലേക്ക് എത്താനാണ് ആഗ്രഹിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ രീതിയിൽ നിങ്ങൾ പിച്ച് ചെയ്യുമ്പോൾ അത് വിൽ ബി കണക്ടിങ്, അവരുടെ ഇമോഷൻസിന് അത് കണക്ട് ചെയ്യുന്ന രീതിയിലാണ് ആ ക്വസ്റ്റ്യൻസ് ഉണ്ടാകുക. ഇറ്റ് ഈസ് എ സൈക്കോളജി, നമ്മൾ ആ ഒരു സൈക്കോളജിയുമായിട്ട് കണക്ട് ചെയ്തിട്ട് വേണം അവിടെ സംസാരിക്കാൻ. അപ്പോൾ നെവർ ഡു ദീസ് കൈൻഡ് ഓഫ് ജഡ്ജ്മെന്റ് വേർ യൂഷ്വലി ആളുകൾ പൊതുവെ സെയിൽസിലേക്ക് പൊതുവെ കടന്നു വരുന്ന ആളുകൾ ഒന്നും കിട്ടാത്തപ്പോൾ പറയുന്ന ഒരു കൈൻഡ് ഓഫ് വേർഡാണ് നെവർ കമ്പയർ ബെൻസ് ആൻഡ് ഓൾട്ടോ എന്നുള്ളത്. അപ്പോൾ അത് ചിലപ്പോൾ വേറെ പല കൈൻഡ് ഓഫ് ടേമുകളും ഉണ്ടാവും, എക്സാമ്പിൾസും ആളുകൾ പറയാറുണ്ടാവും. അപ്പോൾ നമ്മൾ ഒരിക്കലും ആളുടെ ഇമോഷൻസിനെ ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ നമ്മൾ ആ പ്രൊഡക്റ്റ് പിച്ച് ചെയ്തുകൊണ്ട് മേ ബി
ആള് ബൈ ചെയ്തേക്കായിരിക്കാം, ആളുടെ ഈഗോ ഹേർട്ട് ആകുമ്പോൾ സ്വാഭാവികമായിട്ട് ചില ആളുകളൊക്കെ അതിന്റെ അടിസ്ഥാനത്തിൽ ബൈഔട്ട് ചെയ്തേക്കാം. ബട്ട് ആർ വി ഡൂയിങ് ഇറ്റ് എത്തിക്കലി? നമ്മൾ അതൊരു എത്തിക് എന്നുള്ള ഒരു ആസ് എ സെയിൽസ് പേഴ്സൺ ഞാൻ ചെയ്യുന്ന കാര്യം വളരെ എത്തിക്കലി മോറലി വാല്യൂ ബേസ്ഡ് ആയിട്ട് ഞാൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഐ വിൽ ബി ഗെറ്റിംഗ് ലോട്ട് ഓഫ് അതർ ക്ലയന്റ് ആസ് വെൽ ഇൻ ദ ഫ്യൂച്ചർ. ആൻഡ് ഫ്രം ദ റെഫറൻസ് നമ്മൾ ഇപ്പോൾ പറഞ്ഞ ആളോട് ഞാൻ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ, ഞാൻ സെല്ല് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ആൻഡ് എനിക്ക് അതിൻ്റെ ഒരു റെഫറൻസും വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു കൈൻഡ് ഓഫ് ഇതിൽ നമ്മൾ എത്തിക്കലി മോറലി നമ്മൾ എംപത്തൈസ് ചെയ്തിട്ട് വേണം നമ്മൾ സെല്ല് ചെയ്യാൻ, നമ്മൾ പലപ്പോഴും ഒബ്ജെക്ഷൻസിനെ ഹാൻഡിൽ ചെയ്യേണ്ടത്. ആൻഡ് നേരത്തെ പറഞ്ഞതുപോലെ ആസ്കിങ് ക്വസ്റ്റ്യൻസ് ഈസ് വെരി ഇമ്പോർട്ടൻറ്റ്. ആൻഡ് ആ ക്വസ്റ്റ്യൻസിനനുസരിച്ച് നമ്മൾ ആ ക്വസ്റ്റ്യൻസിനെ റെസ്പോണ്ട് ചെയ്യുക എന്നുള്ളതും ഈസ് എൻ ഇമ്പോർട്ടൻറ്റ് തിങ്. ആൻഡ് നെക്സ്റ്റ് വിൽ ബി ക്ലോസിങ്. നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒബ്ജെക്ഷൻസ് ഒക്കെ ഞാൻ ഹാൻഡിൽ ചെയ്തു, ഈ ഒബ്ജെക്ഷൻസിന് വേണ്ടിയിട്ടുള്ള എല്ലാ രീതിയിലും ഞാൻ പിച്ചുകളൊക്കെ റെഡിയാക്കി, ഇയാളുടെ ഈ ഒരു കസ്റ്റമറിന്റെ എല്ലാ പ്രശ്നത്തെയും ഞാൻ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്, ആ അഡ്രസ്സ് ചെയ്ത സാധനങ്ങളൊക്കെ ഉതകുന്ന രീതിയിൽ അതിനുള്ള പ്രോപ്പർ സൊല്യൂഷൻ എൻ്റെ കയ്യിലുണ്ട്, ആൻഡ് ആ സൊല്യൂഷനിലേക്ക് എത്തുന്ന രീതിയിൽ ഞാൻ ഈ ഒരു ഡീൽ ഇവിടെ ക്ലോസ് ചെയ്യാണെന്നുള്ള രീതിയിലേക്ക് എത്തുന്ന സമയത്താണ് നമ്മൾ ഫോർ ടൈപ്സ് ഓഫ് ക്ലോസിങ് എന്നുള്ള മെത്തേഡിലേക്ക്, ഫസ്റ്റ് പല ടൈപ്പ് ഓഫ് ക്ലോസിങ്ങുകളുണ്ട്. നമ്മൾ ജനറിക് വ്യൂവിൽ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ദർ വിൽ ബി അസംപ്റ്റീവ്, ചോയ്സ്, അർജൻസി ആൻഡ് സമ്മറി. അപ്പോൾ എന്താണ് അസംപ്റ്റീവ് എന്നുള്ളടത്ത് നമ്മൾ ആദ്യം തുടങ്ങേണ്ടത്? ഞാൻ എൻ്റെ പ്രോഡക്റ്റ് ആള് മേടിക്കും എന്നുള്ള അസംപ്ഷൻ, അതായത് ഞാൻ എൻ്റെ പ്രോഡക്റ്റിനെ കുറിച്ച് ആൾക്ക് അവെയർ ചെയ്ത് കൊടുത്തു, ആ ഒരു ഇൻട്രസ്റ്റ് ആളിൽ ഉണ്ടാക്കിയെടുത്തു, ആ ഇൻട്രസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ ആള് അതിൽ ഒരു ഡിസിഷൻ എടുത്തിട്ടുണ്ട്, ആൻഡ് ആ ഡിസിഷൻ ഈസ് ആള് ബൈ ചെയ്യുന്നു അല്ലെങ്കിൽ എൻ്റെ പ്രോഡക്റ്റ് മേടിക്കുമെന്ന് ഉറപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ ഒരു തോട്ട് എൻ്റെ മൈൻഡിൽ ഞാൻ കൊടുത്ത് ആ ഒരു അസംപ്ഷനിൽ ഞാൻ ആളോട് ചോദിക്കുകയാണ്, ഓക്കെ നമ്മൾ എന്നാ പേയ്മെന്റ് ചെയ്യല്ലേ, അല്ലെങ്കിൽ ഈ ഒരു പ്രോഡക്റ്റ് നമ്മൾ ഉറപ്പിക്കല്ലേ എന്നുള്ള രീതിയിലേക്ക് ഒരു തോട്ട് കൊടുക്കുന്നതിനെ കൈൻഡ് ഓഫ് ക്ലോസിങ്ങിനാണ് അസംപ്റ്റീവ് ക്ലോസിങ് എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു അസംപ്ഷൻ, ഈ കസ്റ്റമർ ഈ പ്രോഡക്റ്റ് എടുക്കുകയാണ് എന്നുള്ളത് ഉറപ്പിച്ചുകൊണ്ടുള്ള കൈൻഡ് ഓഫ് ക്ലോസിങ്. And for that we need to do lot of hard work. ആ ഒരു കൈൻഡ് ഓഫ് അസംപ്റ്റീവ് സെല്ലിങ്ങിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യേണ്ടതുണ്ട്. നെക്സ്റ്റ് ഈസ് ചോയ്സ്. ഈ ചോയ്സിന് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെടുത്ത് ഒരേ കൈൻഡ് ഓഫ് ചോയ്സ് അല്ലെങ്കിൽ ഓപ്ഷൻസ് ഉണ്ടാവണം. അപ്പോൾ മൾട്ടിപ്പിൾ ഓപ്ഷൻസ്, പ്രീമിയം അല്ലെങ്കിൽ മീഡിയം അല്ലെങ്കിൽ വെരി ലോവർ ആയിട്ടുള്ള പ്ലാനുകൾ, ബേസ് പ്ലാന്, ഇങ്ങനത്തെ കൈൻഡ് ഓഫ് പ്ലാനുകൾ ഉണ്ടാവും. അപ്പോൾ ആ ഒരു പ്ലാനുകളിൽ, ഈ മൂന്ന് പ്ലാനുകളിൽ ഏത് ചൂസ് ചെയ്യണം എന്നുള്ള രീതിയിലേക്ക് ഞാൻ എൻ്റെ ക്ലോസിങ് കൊണ്ടുവരാം. അപ്പോൾ എൻ്റെ ഉദ്ദേശം ആളുടെ പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കി, ദെൻ എൻ്റെ പ്രോഡക്റ്റ് ആൾക്ക് പിച്ച് ചെയ്യുന്നു. ആ പിച്ച് ചെയ്യുമ്പോൾ ഇതിൽ ഏത് പ്രോഡക്റ്റ് ആയിരിക്കും ഫോർ ദ കറണ്ട് സിനാരിയോ ആളെ ഹെൽപ്പ് ചെയ്യുക എന്നുള്ളത്. വെദർ ഇറ്റ് ഈസ് മൈ പ്രീമിയം, ദെൻ ഐ നീഡ് ടു പിച്ച് മൈ പ്രീമിയം. അപ്പോൾ ഞാൻ എൻ്റെ ചോയ്സ് ആൾക്ക് കൊടുക്കുകയാണ്, വിച്ച് യു ഹാവ് ടു ചൂസ്. ഈ മൂന്നെണ്ണത്തിൽ നിങ്ങൾ ഏതായിരിക്കും ബെറ്റർ, ഓഫ് കോഴ്സ് ഐ വിൽ ഗൈഡ് ഹിം. ഇതിൽ ഏതായിരിക്കും ഫോർ ദാറ്റ് സ്പെസിഫിക് പേഴ്സൺ ഏതായിരിക്കും ബെറ്റർ എന്നുള്ളത് ഞാൻ ഗൈഡ് ചെയ്യും, ബട്ട് അറ്റ് ദ സെയിം ടൈം ദ ഡിസിഷൻ ഈസ് ഫ്രം ദ കസ്റ്റമർ. അപ്പോൾ ആ ഒരു ചോയ്സ് ഞാൻ എന്ത് ചെയ്യാണ് അവിടെ കസ്റ്റമർക്ക് കൊടുക്കുകയാണ്. ആൻഡ് കസ്റ്റമർ ഈസ് എ ഡിസിഷൻ മേക്കർ ദർ. ഓക്കെ, ദെൻ അനദർ വൺ ഈസ് ഏജൻസി. ഏജൻസി എവ്രി വൺ യൂസ് ടു ഡു, ലൈക്ക് ഇപ്പോൾ ഈ പ്രോഡക്റ്റിന് ഈ ഓഫറാണ്, ലൈക്ക് യൂഷ്വലി ഓണം, ക്രിസ്മസ് അല്ലെങ്കിൽ വിഷു, ഈ ഒരു സെർട്ടൻ ഫെസ്റ്റിവൽ പീരീഡിൽ അല്ലെങ്കിൽ ഫോർ ദ ടൈം ബീയിങ് നമ്മൾ ഇപ്പോൾ ഒരു ഓഫർ ഇട്ടിട്ടുണ്ട്, ഈ ഒരു ഓഫറിൽ ഇത്ര പെർസെൻറ്റേജ് ഓഫറിൽ നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് രണ്ടെണ്ണം മേടിക്കാമെന്നോ അല്ലെങ്കിൽ ഈ സർവീസിൻ്റെ കൂടെ മറ്റൊരു ആഡ് ഓൺ സർവീസ് കൂടി നിങ്ങൾക്ക് കിട്ടുമെന്നുള്ള രീതിയിൽ നമ്മളൊരു ഇപ്പോൾ ഒരു ഓഫർ ഉണ്ട്, സോ ദിസ് ഈസ് ദ ഓൺലി ടൈം യു ആർ ഗോയിങ് ടു ഗെറ്റ് ഫോർ ദിസ് പ്രൈസ് എന്നുള്ള കൈൻഡ് ഓഫ് തോട്ട് കസ്റ്റമറിന് കൊടുത്ത് ആളെ കൊണ്ട് ആ സമയത്ത് ഈ ഒരു ഓഫറിൻ്റെ സമയത്ത് തന്നെ മേടിക്കുക. ആൻഡ് ടുമോറോ മേ ബി ഈ ഓഫർ എൻഡ് ആവുന്നു, അല്ലെങ്കിൽ ഡേ ആഫ്റ്റർ ടുമോറോ അല്ലെങ്കിൽ നെക്സ്റ്റ് മന്ത് ഫസ്റ്റ് ഓൺവേർഡ്സ് ആ ഓഫർ ഉണ്ടാവില്ല എന്നുള്ളത് വെരി കോമൺലി നമ്മൾ റിഗാർഡ്ലെസ് ഓഫ് എനി എക്കോണമി നമ്മൾ കാണുന്ന ഒരു കൈൻഡ് ഓഫ് ക്ലോസിംഗ് ആണ് ഈ അർജൻസി ക്ലോസിംഗ് എന്നുള്ളത്. അപ്പോൾ ആ ഒരു ടൈപ്പ് ഓഫ് ക്ലോസിങ് നമുക്ക് എങ്ങനെ നമ്മളുടെ കമ്മ്യൂണിക്കേഷൻ വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ളത് നമുക്ക് വളരെ ഈസി ആയിട്ട് ബിൽഡ് ചെയ്യാൻ പറ്റുന്ന ഒരു കൈൻഡ് ഓഫ് അർജൻസി ക്ലോസിങ് എന്നുള്ളത് ഒരു കൈൻഡ് ഓഫ് സ്കില്ലാണ്. വളരെ ഈസി ആയിട്ട് നമുക്ക് നമ്മളുടെ കമ്മ്യൂണിക്കേഷനിൽ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സ്കില്ലാണത്. മറ്റൊന്നാണ് സമ്മറി ക്ലോസിങ് എന്ന് പറയുന്നത്. അത് നേരത്തെ ഞാൻ പറയുകയാണ് എൻ്റെ പ്രോഡക്റ്റ് ഇതാണ് എന്നുള്ളതൊക്കെ അവയർനെസ് ഒക്കെ നമ്മൾ പറഞ്ഞു കൊടുത്ത് ഈ ഒരു അവയർനെസ്സിൻ്റെ അടിസ്ഥാനത്തിൽ ആള് നമ്മളോട് കുറെ ചോദ്യങ്ങൾ ചോദിച്ചു, ആൾ ഒബ്ജെക്ഷൻസ് തന്നു, ആ ഒബ്ജെക്ഷൻസിനൊക്കെയുള്ള കാര്യങ്ങൾ ഞാൻ ഹാൻഡിൽ ചെയ്ത് ആളെ എൻ്റെ പ്രോഡക്റ്റിലേക്ക് അടുപ്പിച്ചിട്ട്
ഞാൻ എൻ്റെ വീണ്ടും എൻ്റെ പ്രോഡക്റ്റിന്റെ ബെനഫിറ്റ്സ് എല്ലാം ആളുകൾക്ക് പറഞ്ഞു കൊടുത്ത് വീണ്ടും ഞാൻ പറയാണ് ദീസ് ആർ ബെനഫിറ്റ്സ് ഓഫ് യൂസിങ് മൈ പ്രോഡക്റ്റ്, അല്ലെങ്കിൽ ഇതാണ് എൻ്റെ സർവീസ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ദിസ് ഈസ് വാട്ട് യു ആർ ഗോയിങ് ടു ഗെറ്റ് എന്നുള്ള കാര്യം വീണ്ടും ഞാൻ ഒന്നും കൂടി സമ്മറൈസ് ചെയ്ത് പറഞ്ഞു കൊടുത്ത് ദെൻ ആർ വി റെഡി ടു പ്രൊസീഡ് എന്നുള്ള കൈൻഡ് ഓഫ് ക്വസ്റ്റ്യനിലൂടെ ക്ലോസ് ചെയ്യുന്നതിനാണ് ഈ സമ്മറി ക്ലോസിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ നാല് ബേസിക് ക്ലോസിംഗ് മെത്തേഡുകൾ നമുക്ക് എല്ലാവർക്കും റാൻഡംലി യൂസ് ചെയ്യാൻ പറ്റുന്ന, എന്നാൽ ഇതിൽ തന്നെ ഓരോന്നും ഓരോരുത്തരുടെയും സ്കില്ലിന്റെ അസസ് ചെയ്തിട്ട് നമുക്ക് നമ്മളുടെ പ്രോഡക്റ്റിന്റെയും ആ പ്രോഡക്റ്റിന്റെ വിടുത്തും അല്ലെങ്കിൽ അതിന്റെ ഒരു റേഞ്ചും അനുസരിച്ച് നിങ്ങൾക്ക് ആൾട്ടർനേറ്റീവ്ലി നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന മെത്തേഡുകളാണ് ഈ നാല് മെത്തേഡുകൾ ഉള്ളത്. ആൻഡ് എപ്പോഴാണ് നമ്മുടെ ക്ലയന്റ് ഈസ് ഗോയിങ് ടു ബൈ അവർ പ്രോഡക്റ്റ് എന്നുള്ളടത്താണ് ഇവിടെ നമ്മൾ മൂന്ന് സിഗ്നലുകൾ അസസ് ചെയ്യുന്നത്. ഒരു ക്ലയന്റ് നിങ്ങളോട് ഡീറ്റെയിൽഡ് ക്വസ്റ്റ്യൻസ്, ലോട്ട് ഓഫ് ക്വസ്റ്റ്യൻസ് ഈസ് ആസ്കിങ് ആൻഡ് ഐ ആം ദ പേഴ്സൺ ഹു ഈസ് ലിസണിംഗ് ആൻഡ് ആ ലിസണിന്റെ അടിസ്ഥാനത്തിൽ മാത്രം ഞാൻ ആൻസർ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഹീസ് എ പൊട്ടൻഷ്യൽ കസ്റ്റമർ. ആൻഡ് ആളുടെ പ്രശ്നം ഉണ്ടായത് കൊണ്ടാണ് ആള് ഇങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. യാതൊരു പ്രശ്നമില്ലാത്ത ഒരാൾ, നമ്മുടെ പ്രൊഡക്റ്റ് നീടല്ലാത്ത ഒരാൾ ഒരിക്കലും നമ്മളോട് എന്ത് ചെയ്യില്ല, ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കില്ല. സ്റ്റിൽ ചാൻസസ് ആർ ദേർ ആള് ചിലപ്പോൾ നമ്മുടെ പ്രൊഡക്റ്റോ സർവീസോ മേടിക്കാൻ ചാൻസ് ഉണ്ടാവില്ല. അപ്പോൾ ഇത്തരത്തിൽ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്, നിങ്ങളുടെ പ്രോഡക്റ്റ് എത്ര കാലം എനിക്ക് കിട്ടും, അല്ലെങ്കിൽ എത്ര കാലം ഇതിന്റെ ഈട് നിൽക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ ഇന്ന സാധനം ഞാൻ യൂസ് ചെയ്യുമ്പോൾ വാട്ട് ആർ ദ അതർ ബെനഫിറ്റ്സ് ഐ എം ഗോയിങ് ടു ഗെറ്റ്, അല്ലെങ്കിൽ ഞാൻ ഇതിന്റെ ഒരു കമ്മ്യൂണിറ്റിന്റെ പാർട്ടാവും, ഈ കൈൻഡ് ഓഫ് ലോട്ട് ഓഫ് ഡീറ്റെയിൽഡ് ക്വസ്റ്റ്യൻസ് ഈസ് ആസ്ക്ഡ്, ദെൻ അണ്ടർസ്റ്റാൻഡ് ദാറ്റ് ഈസ് എ പൊട്ടൻഷ്യൽ കസ്റ്റമർ. ആൻഡ് നെക്സ്റ്റ് വൺ ഈസ് ഡിസ്കസിംഗ് ദ പ്രോഡക്റ്റ് യൂസ്, എനിക്ക് ഈ പ്രോഡക്റ്റ് എന്തെല്ലാം ലെവലിൽ യൂസ് ചെയ്യാം. ഇപ്പോൾ നിങ്ങളൊരു സർവീസ് ബേസ്ഡ് കമ്പനിയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സർവീസുകൾ എന്തൊക്കെയാണ്, ആ സർവീസിന് ഇന്ന മേഖലയിൽ എനിക്ക് സർവീസ് കിട്ടുമോ, അല്ലെങ്കിൽ ഇന്ന മേഖല എനിക്ക് സർവീസ് കിട്ടുമോ എന്നുള്ള കൈൻഡ് ഓഫ് പ്രോഡക്റ്റിന്റെ യൂസേജുകളെ കുറിച്ച്, അല്ലെങ്കിൽ ഈ സാധനത്തെ ഞാൻ ഇന്ന സാധനവുമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുമോ, നിങ്ങൾക്ക് തന്നെ കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടാവും. ഇപ്പോൾ ഇഡാപ്റ്റിന്റെ തന്നെ കോഴ്സുകൾ, നമ്മളുടെ പ്രോംപ്റ്റ് എഞ്ചിനീയറിംഗ് പോലുള്ള, അല്ലെങ്കിൽ ജനറേറ്റീവ് AI ടൂളുകൾ പോലുള്ള കോഴ്സുകൾ ഉണ്ടാവും. അപ്പൊ ഇതൊക്കെ ഇന്ന എന്റെ ജോലിയുമായി ബന്ധപ്പെട്ടിട്ട് ഞാൻ ടീച്ചിങ് ഇൻഡസ്ട്രിയിലുള്ള ആളാണ്, വെദർ ഐ ക്യാൻ യൂസ് ദിസ് കോഴ്സ്, അങ്ങനത്തെ ഒരു കൈൻഡ് ഓഫ് പ്രോഡക്റ്റിന്റെ യൂസ് എന്താണ് എന്നുള്ളത് ചോദിക്കുന്ന ആളുകൾ ഉണ്ടാവും. അപ്പോ അണ്ടർസ്റ്റാൻഡ് ദാറ്റ് അവിടെ അവരുടെ പ്രോബ്ലം അതാണ്, സോ യു നീഡ് ടു അഡ്രസ് ദാറ്റ്, ഹീസ് എ പൊട്ടൻഷ്യൽ കസ്റ്റമർ. നെക്സ്റ്റ് വൺ ഈസ് പേയ്മെന്റ് മെത്തേഡ്. നമ്മളെ നാട്ടിൽ പൊതുവേ കാണുന്ന, ഇപ്പോൾ വളരെ കോമൺലി ആളുകൾ ഉപയോഗിക്കുന്ന മെത്തേഡാണ് നമ്മുടെ EMI സംവിധാനങ്ങളൊക്കെ പോലുള്ള. അപ്പോൾ ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ ഉണ്ടോ, ക്രെഡിറ്റ് കാർഡ് പേയ്മെന്റുകൾ ഉണ്ടോ, അല്ലെങ്കിൽ വൺ ടൈം പേയ്മെന്റ് ആണോ, ഇങ്ങനത്തെ കൈൻഡ് ഓഫ് തോട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഓൾറെഡി അദ്ദേഹം ഒരു ഡിസിഷൻ എടുത്തിട്ടുണ്ട്. ആ ഡിസിഷന്റെ അടിസ്ഥാനത്തിൽ ആള് ഇനി പേയ്മെന്റ് ചെയ്യാനാണ് പോകുന്നത്. അപ്പൊ പേയ്മെന്റ് ചെയ്യാനുള്ള മെത്തേഡുകൾ ഏതാണെന്നാണ് ആള് ചോദിച്ചിട്ടുള്ളത്. സോ ഹൈ ചാൻസ് ഹി ഈസ് ഗോയിങ് ടു ബൈ. അപ്പൊ ഈ മൂന്ന് സിഗ്നൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് യു നീഡ് ടു പുഷ് ഫോർ എ കൈൻഡ് ഓഫ് ക്ലോസിംഗ്. അപ്പോ ഇതാണ് നമുക്ക് ഈ ഒരു മേഖലയിൽ സെയിൽസിൽ വളരെ ബേസിക് ആയിട്ട് നമുക്ക് അണ്ടർസ്റ്റാൻഡ് ചെയ്യേണ്ട പ്രോസസ്സുകൾ. നമ്മൾ പുതുതായി സെയിൽസ് മേഖലയിലേക്ക് കടന്നു വരുന്ന, നിലവിൽ സെയിൽസ് മേഖലകളിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ പോലും ഒരു പക്ഷേ വിട്ടുപോകുന്ന വളരെ ബേസിക് ആയിട്ടുള്ള, എന്നാൽ അതിൻ്റെ ഒപ്പം തന്നെ പക്ക ആയിട്ട് നമ്മൾ ആ ചാനൽ ആ ഫണല് ഫോളോ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബെറ്റർ റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കാര്യങ്ങൾ നമ്മൾ പലപ്പോഴും വിട്ടുപോകുന്ന കാര്യങ്ങളാണ് ഈ മേഖലകളിലൊക്കെ. അപ്പോ ഇവിടെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ക്വസ്റ്റ്യൻസ്, എനി ഇൻസൈറ്റ്സ് യു വാണ്ട് ടു ഷെയർ, ഓർ ഓഫ് കോഴ്സ് നിങ്ങളുടെ സെയിൽസ് മേഖലയിൽ നിങ്ങൾക്ക് ഉണ്ടായിരുന്ന എക്സ്പീരിയൻസുമായി ബന്ധപ്പെട്ടിട്ടുള്ള, ഓഫ് കോഴ്സ് ഐ എം നോട്ട് എൻ എക്സ്പേർട്ട്, മേ ബി യു ആർ എക്സ്പേർട്ട് ഇൻ ദ ഇയർ, അപ്പോ നിങ്ങളുടെ എക്സ്പീരിയൻസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഷെയർ ചെയ്യാന്നുണ്ടെങ്കിൽ യു ക്യാൻ ഷെയർ ചെയ്യാം. എനിവൺ, എനി ക്വസ്റ്റ്യൻസ്, എനി ക്വയറീസ്, എനി കൺഫ്യൂഷൻസ്? എല്ലാവർക്കും ഓഡിബിൾ അല്ലേ? യെസ് ഷമീൻ. അതെ സാറെ, ഞാൻ ഇപ്പോ സാർ പറഞ്ഞ ഇത്രയും കേട്ടു. അപ്പോ ഇപ്പോ ഒരു ഫീൽഡ്, അതായത് ഇപ്പോ ഇപ്പൊ ഒരു മൊബൈൽ ഫീൽഡ് എന്ന് വെച്ചോളൂ, ഒരേ ബ്രാൻഡിന്റെ ഒരുപാട് സോറി അതായത് ഒരേ ബ്രാൻഡ് തന്നെ ഒരുപാട് ഷോപ്പുകൾ വിൽക്കുന്നുണ്ട്.
അപ്പോ നമ്മളൊരു പർട്ടിക്കുലർ ഐറ്റം എങ്ങനെ നമ്മൾ എന്ത് ചെയ്യുക കസ്റ്റമറിനെ കൊണ്ട് പുഷ് ചെയ്യിപ്പിക്കുക? അതായത് ഇപ്പോ എനിക്കിപ്പോ ഒരു സാധനം ഒരു $10 കിട്ടണം, അത് നെക്സ്റ്റ് ഷോപ്പിൽ പോയാലും $10 തന്നെയാണ് കിട്ടണത്. സോ അതിന്റെ എല്ലാം അതായത് ക്വാളിറ്റി ക്വാണ്ടിറ്റി എല്ലാം സെയിം ആണ്. അവിടെ നമ്മൾ എങ്ങനെ കസ്റ്റമറിനെ നമ്മൾ എന്ത് ചെയ്യാ പൊട്ടൻഷ്യലായിട്ട് നമ്മൾ നമ്മുടെ അടുത്തേക്ക് എങ്ങനെ നമ്മൾ കൊണ്ടുവരാ? ഇവിടെയാണ് നമ്മൾ ഓഫർ എന്നുള്ള സാധനങ്ങളൊക്കെ യൂസ് ചെയ്യാറ്. ഒരേ യൂസ് ഉള്ള, ഒരേ ക്വാളിറ്റി ഉള്ള, ഒരേ കൈൻഡ് ഓഫ് ഉപയോഗമുള്ള, ഒരേ കൈൻഡ് ഓഫ് ഷോപ്പുകളിൽ ഒരുപാട് കാര്യങ്ങളുള്ള സാധനത്തെ നമ്മൾ ഓഫറിലൂടെ അല്ലാതെ അവിടെ നമുക്ക് അഡീഷണലി ചെയ്യാൻ പറ്റില്ല. കാരണം ഓഫർ എന്നുള്ള സാധനം അവിടെയാണ് പലപ്പോഴും കമ്പനികൾ അല്ലെങ്കിൽ ഷോപ്പുകളൊക്കെ കൊടുക്കാറ്. അപ്പോൾ കോമൺലി നമ്മുടെ നാട്ടിലെ റീറ്റെയിൽ മേഖലകളിൽ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെയുള്ള പ്രോഡക്റ്റുകളൊക്കെ സെല്ല് ചെയ്യുന്ന ആളുകൾ യൂഷ്വലി ചെയ്യുന്നത് ഓഫർ പ്രൈസിൽ അല്ലെങ്കിൽ കൊടുക്കുക എന്നുള്ളതാണ്. അപ്പൊ അവിടെ ഇൻകം കമ്മിയാക്കിയിട്ട് കൊടുക്കേണ്ടി വരുന്നു. നോ, നമ്മൾക്ക് അവിടെ നമ്മൾ പർച്ചേസ് ചെയ്യുന്ന മേഖല ചിലപ്പോൾ ഒരു പക്ഷേ മാറ്റേണ്ടി വരും. നമ്മൾ എവിടെ നിന്നാണോ സാധനം പർച്ചേസ് ചെയ്യുന്നത് അതൊരു പക്ഷേ നമ്മൾ ബെറ്റർ സ്ഥലത്ത് നിന്ന് നമുക്ക് കിട്ടുന്ന പ്രൈസ് ഒന്നുകൂടി കുറച്ച് കിട്ടുന്ന ഒരു സ്ഥലത്ത് നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, ഒരു പക്ഷേ നമ്മൾ സെർച്ച് ചെയ്യേണ്ടി വരും, ട്രൈ ചെയ്യേണ്ടി വരും. ഓക്കെ, താങ്ക് യു സർ. Yes, in the meantime, I will share നമ്മളിപ്പോ പുതുതായി മേഖലയിലേക്ക്. Yes, yes, ഷെഫൻ. നേരത്തെ മിസ്റ്റർ ഷമീം ചോദിച്ചതുപോലെ അത്ര സാഹചര്യത്തിൽ ഇവിടെ സർവീസ് അങ്ങനത്തെ ഒരു ഓഫർ കൊടുത്തു അല്ലേ? എങ്ങനെ സർവീസ് ഉണ്ട് എന്ന പേരിൽ അത്ര സാഹചര്യങ്ങളിൽ മറ്റൊരു സർവീസ് ഉണ്ട് എന്നുള്ള ഒരു ഓഫർ കൊടുത്തൂടെ? യെസ്, അത് സർവീസ് സർവീസ് ഉള്ള ഒരു സാധനമാണെന്നുണ്ടെങ്കിൽ, ഇപ്പോ ഇപ്പൊ മൊബൈലിന്റെ ആക്സസറീസ് ആണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ എങ്ങനെ മൊബൈൽ ആണെങ്കിൽ തന്നെ അതിനൊരു 6 മന്ത് നമ്മൾ വാറന്റി നൽകുന്നുണ്ട് എന്നുള്ള രൂപത്തിൽ അല്ലേ? യെസ്, ദാറ്റ്സ് പോസിബിൾ. ബട്ട് നമ്മളിപ്പോ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പൊ മൊബൈലിലെ കേബിൾസ് അല്ലെങ്കിൽ മൊബൈലിലെ പൗച്ചുകള് കവറുകള് ഇത്തരത്തിലുള്ള കാര്യത്തിന് ഞാൻ അങ്ങനെയാണ് നേരത്തെ ഷെമീം പറഞ്ഞപ്പോ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള സാധനത്തിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ സർവീസ് എന്നുള്ള സാധനം ഒന്നും അധികം കൊടുക്കാനില്ല. അവിടെ നമ്മള് ചെറിയ പൈസക്ക് അഡീഷണൽ അതിൽ സർവീസ് കൊടുക്കുക എന്നുള്ളത് ഇറ്റ്സ് നോട്ട് ലോജിക്കൽ സംടൈംസ്. അപ്പൊ മൊബൈൽ പോലുള്ള സംവിധാനങ്ങളാണെന്നുണ്ടെങ്കിൽ യു ആർ റൈറ്റ് ഷെഫിൻ, അവിടെ നമുക്ക് അവിടെ സർവീസിന്റെ കാര്യങ്ങൾ നമുക്ക് ആഡ് ഓൺ ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഓഫറിന്റെ പോലെ തന്നെ സർവീസിന്റെ കാര്യങ്ങൾ അല്ലെങ്കിൽ ബെറ്റർ പ്രൈസിന് സാധനം പ്രൊഡക്റ്റ് അക്വയർ ചെയ്യുന്നു, അതിന്റെ അടിസ്ഥാനത്തിൽ അതിന് നമ്മൾ സെല് ചെയ്യാൻ നോക്കുന്നു എന്നുള്ളത്. ആൻഡ് നമ്മളിപ്പോ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോ സെയിൽസിന്റെ ആയിക്കോട്ടെ അല്ലെങ്കിൽ ഇത്തരം മേഖലകളിലൊക്കെ ഉള്ള ഓപ്പർച്യൂണിറ്റികൾ ആയിക്കോട്ടെ, പൊതുവെ ഇപ്പോ ഈ ഫീൽഡിൽ ഇല്ലാത്ത അല്ലെങ്കിൽ സ്റ്റുഡൻസ് ആയിട്ടുള്ള ആളുകളോടാണ് പറയാനുള്ളത്, നിങ്ങൾ ഇപ്പോ ഒരു ബിസിനസ് അല്ലെങ്കിൽ ജോബ് മേഖലകളിലേക്ക് കടന്നു വരികയാണെന്നുണ്ടെങ്കിൽ ഈ കാലഘട്ടത്തിൽ നിങ്ങൾ ഉറപ്പായിട്ടും എൻഹാൻസ് ചെയ്തിരിക്കേണ്ട വൺ ഓഫ് ദി തിങ് ആണ് സെയിൽസ്. അനദർ വൺ ഇസ് മാർക്കറ്റിംഗ്. മാർക്കറ്റിംഗ് എന്ന് പറയുമ്പോൾ അത് വെദർ നിങ്ങൾ കൺവെൻഷണൽ മാർക്കറ്റിംഗ് മാത്രമല്ല, നിങ്ങളുടെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്നുള്ള ഏരിയ പോലും നമ്മളവിടെ ഫോക്കസ് ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ ഓപ്പറേഷൻസ് പോലുള്ള മേഖലകളിൽ നമ്മളുടെ സ്കില്ലുകൾ നമ്മളവിടെ എൻഹാൻസ് ചെയ്യേണ്ടതുണ്ട്. പേഴ്സണൽ ബ്രാൻഡിങ്ങുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നമ്മൾ എൻഹാൻസ് ചെയ്യേണ്ടതുണ്ട്. എഫക്റ്റീവ് ആയിട്ടുള്ള ബിസിനസ് കമ്മ്യൂണിക്കേഷൻ, ചില സമയത്ത് ഡിപ്ലോമാറ്റിക് ആയിട്ട് ആൻസർ ചെയ്യേണ്ട മേഖലകളിൽ, പോസിറ്റീവ് ആയിട്ടുള്ള റെസ്പോൺസുകൾ കൊടുക്കേണ്ട മേഖലകൾ, അതേപോലെ തന്നെ പ്രോഡക്റ്റ് മാനേജ്മെന്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ എൻഹാൻസ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ പുതുതായി ജോബ് ഇൻഡസ്ട്രിയിലേക്ക് കടന്നു വരുന്ന അല്ലെങ്കിൽ ഒരു ബിസിനസ് മേഖലയിലേക്കൊക്കെ തുടക്കം കുറിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഈ സ്കില്ലുകൾ ഒരിക്കലും നിങ്ങൾ എന്ത് ചെയ്യരുത്, മിസ് ഔട്ട് ചെയ്യരുത്. എൻഡ് ഓഫ് ദ ഡേ എവറി വൺ ഈസ് സെല്ലിംഗ്. എൻഡ് ഓഫ് ദ ഡേ എവറി വൺ ഈസ് സെല്ലിംഗ്. ഐ ആം സെല്ലിംഗ് മൈ സെൽഫ്, യു ആർ സെല്ലിംഗ് യുവർ സെൽഫ്. നിങ്ങൾ നിങ്ങളുടെ സ്കില്ലിനെ, നിങ്ങളുടെ തോട്ടുകളെ, നിങ്ങളുടെ ഐഡിയാസിനെ, നിങ്ങളുടെ ഫിസിക്കൽ ഹെൽത്തിൽ നിങ്ങളുടെ എനർജികളൊക്കെയാണ് നിങ്ങൾ നിങ്ങളുടെ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമ്പനികൾക്ക് കൊടുക്കുന്നത്. യു ആർ സെല്ലിംഗ് യുവർ സ്കിൽസ്, യു ആർ സെല്ലിംഗ് യുവർ ഐഡിയാസ്. അപ്പൊ ഈ ഒരു കൈൻഡ് ഓഫ് വ്യൂ പോയിന്റിൽ എവറി വൺ ഈസ് ഡൂയിങ് സെയിൽസ്. യൂണിവേഴ്സലി എല്ലാവരും ചെയ്യുന്നത് സെയിൽസ് ആണ്. അവരുടെ ഐഡിയകൾ, അവരുടെ ആശയങ്ങൾ, അവരുടെ ഹെൽത്തിന് അല്ലെങ്കിൽ അവരുടെ സ്കില്ലുകളെ ഒക്കെ ആളുകൾ എന്ത് ചെയ്യാണ്, സെയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആൻഡ് മാർക്കറ്റിംഗ് എന്നുള്ളത് ഇനിയുള്ള കാലത്ത് പ്രത്യേകിച്ചും AI ഇൻഡസ്ട്രിയിൽ അല്ലെങ്കിൽ AI മേഖല
കടന്നു വരുന്ന സമയത്ത് നമ്മളുടെ മാർക്കറ്റിംഗ് മേഖലയിൽ നമ്മൾ എത്ര കണ്ട് എൻഹാൻസ് ചെയ്യാൻ പറ്റുമോ അത്ര കണ്ട് ഒരൊറ്റ സ്റ്റെപ്പ് എടുത്താൽ പോലും അതിനൊരു ഹ്യൂജ് ഇമ്പാക്ട് ഉണ്ടാകുന്ന രീതിയിലാണ് മാർക്കറ്റിംഗ് മേഖല മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ മേഖലയിൽ കോംപ്ലക്സ് ആയിട്ടുള്ള ഓപ്പറേഷണൽ ഏരിയകളിലെ സ്ട്രീം ലൈൻ ചെയ്തിട്ട് നിങ്ങളുടെ ഓപ്പറേഷണൽ സ്കില്ലുകൾ എങ്ങനെ ബെറ്റർ ആക്കി പ്രോഡക്റ്റ് മാനേജ്മെന്റ് ടൂളുകൾ പോലുള്ള അല്ലെങ്കിൽ ഓപ്പറേഷണൽ എൻഹാൻസ്മെന്റ് വരുത്തുന്ന ടൂളുകളൊക്കെ ഉപയോഗിച്ചിട്ട് എങ്ങനെ നിങ്ങൾക്ക് ഓപ്പറേഷൻസ് ഫെസിലിറ്റൈസ് ചെയ്യാം എന്നുള്ള മേഖലകളിലൊക്കെ നിങ്ങളുടെ സ്കില്ലുകൾ നിങ്ങൾ ഒന്നും കൂടി ഷാർപ്പൺ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വരുന്ന കാലഘട്ടത്തിൽ ഇനി ഭയങ്കര കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള ഒരു ഇൻഡസ്ട്രിയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം സർവൈവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു ആറ് മേഖലകൾ നിങ്ങൾ എപ്പോഴും ഫോക്കസ് ചെയ്യുക. ആൻഡ് ഇഡാപ്റ്റ് ഈസ് ഓൾസോ ഹാവിംഗ് ടെക്നോളജി ലീഡർഷിപ്പ് പ്രോഗ്രാം എന്നുള്ള കോഴ്സ് ഈ മേഖലയിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോ അതിൽ തന്നെ നിങ്ങൾ ചീഫ് ഇന്നോവേഷൻ ഓഫീസർ പോലുള്ള ജോബ് അഷുറൻസുകളും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട് നമ്മുടെ കസ്റ്റമേഴ്സിന് അല്ലെങ്കിൽ ഈ ഒരു കോഴ്സിലേക്ക് വരുന്ന ആളുകൾക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോ ആ ഒരു മേഖലയിൽ നിങ്ങൾക്ക് താല്പര്യം ഉള്ളവരാണെന്നുണ്ടെങ്കിൽ യു ക്യാൻ കോൺടാക്ട് അസ്. ഓക്കെ ആൻഡ് യെസ് അമീൻ യു ആർ റേസിംഗ് യുവർ ഹാൻഡ്. ഹലോ കേൾക്കുന്നുണ്ടോ? യെസ്. ഞാനേ ഇപ്പോ നമ്മുടെ ഒരു ഷമി എന്ന് പറഞ്ഞ ഒരാൾ ചോദിച്ചല്ലോ മറ്റേ മൊബൈൽ ഫോൺ വെക്കുമ്പോ എന്താണ്, അതായത് വേറൊരു സ്ഥലത്തും വെക്കുന്നുണ്ട് നമ്മളെ സ്ഥലത്തും വെക്കുന്നുണ്ട്. അപ്പോ നമ്മളെ ഷോപ്പിൽ നിന്ന് ആ ഒരു കസ്റ്റമറെ കൊണ്ട് അവിടുന്ന് എടുപ്പിക്കാൻ എന്താണ് അത് ഓഫർ അല്ലാതെ ഒരു മാർഗം ചോദിച്ചല്ലോ. അപ്പൊ ഞാനിപ്പോ അതായത് ഞാനൊരു കസ്റ്റമറിന്റെ വ്യൂല് പറയാട്ടോ, ഞാനിപ്പോ ഒരു കഴിഞ്ഞ രണ്ടു ദിവസം മുമ്പ് ഒരു ലാപ്ടോപ്പ് പർച്ചേസ് ചെയ്തു. അപ്പൊ ഞാൻ പർച്ചേസ് ചെയ്ത് എച്ച് പിന്റെ ലാപ്ടോപ്പാ. അപ്പൊ ഇവിടെ ഇത് ഒരുപാട് അതിപ്പോ നമ്മളെ ഞാൻ കോഴിക്കോട് ഉള്ള ഒരാളാണ് കുന്നമംഗലം എന്ന് പറയും. അപ്പൊ എന്റെ ഈ ലോക്കൽ ഏരിയയിൽ ലാപ്ടോപ്പ് സെയിൽ ചെയ്യുന്ന കുറെ ആൾക്കാരുണ്ട്. പക്ഷെ ഞാനിപ്പോ ഇവിടുന്ന് എവിടെന്നെങ്കിലും ഒരു ലാപ്ടോപ്പ് വാങ്ങി, അതായത് ലാപ്ടോപ്പ് വാങ്ങി അതിനിപ്പോ ഒരു 1 ഇയർ വാറന്റി ഉണ്ട്, എച്ച് പിന്റെ 1 ഇയർ വാറന്റി ഉണ്ട്. പക്ഷേ ഞാനിവിടെ കൊണ്ട് എങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെന്ന് പറഞ്ഞാൽ അവര് നേരെ പറയും, നേരെ എച്ച് പിന്റെ സർവീസ് സെന്റർ ഉണ്ട് കോഴിക്കോട്, അപ്പം നേരെ അങ്ങോട്ട് ചെല്ലിന്ന് പറയും. നേരെ മറിച്ച് ഇവിടുന്ന് ഒരു അതായത് ഒരു ഒരു കസ്റ്റമർ അല്ല ഒരു ഒരു ഷോപ്പിന്റെ ഓണർ, അപ്പൊ മൊത്തം ഡിജിറ്റൽ മാർക്കറ്റിംഗ് ആണല്ലോ ഇപ്പോ കറന്റ്ലി, അതായത് വീഡിയോ ആയിട്ടും അല്ലാതായിട്ടും പോകുന്നുണ്ടല്ലോ. അപ്പൊ ഇവിടെ എവിടെയും ഇപ്പൊ മൊബൈൽ ഷോപ്പ് ആയാലും അങ്ങനെ പ്രൊഡക്റ്റ് സെല് ചെയ്യുന്ന ആൾക്കാർ വാറന്റി ക്ലെയിം ചെയ്യുന്ന, അതായത് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മളടുത്തേക്ക് കൊണ്ടുവരി, അതായത് നമ്മൾ അത് അവിടെ കമ്പനിയെ കൊണ്ടുപോയി സർവീസ് ചെയ്ത് വാറണ്ടി ചെയ്ത് നിങ്ങൾ തിരിച്ചിവിടുന്ന് ഒരു തിരിച്ചിവിടെ വന്ന് കളക്ട് ചെയ്താൽ മതി എന്നുള്ള രൂപത്തിൽ ഇപ്പൊ നിലവിൽ ഇവിടെ വളരെ ചുരുക്കം ആൾക്കാരെ ചെയ്യുന്നുള്ളൂ. അങ്ങനെ ഒരു മെത്തേഡ്, അതായത് നമ്മളൊരു ആഡ് ഓൺ സർവീസ്, അതായത് സാധാ നമ്മളിപ്പോ വാറണ്ടിയോ കാര്യങ്ങളോ കൊടുക്കുന്നത് ചിലപ്പോ നമ്മളെ കോസ്റ്റിനെ ബാധിക്കും. അതായത് ഇപ്പോ ഒരു 6 മാസത്തെ വാറണ്ടി എക്സ്റ്റെൻഡ് ചെയ്യാന്ന് പറഞ്ഞാല് അതിന്റെ കൂടെ എന്തെങ്കിലും അവരിപ്പോ ഒരു മെയിൻ കോമ്പോണന്റ് എന്തെങ്കിലും പോയാല് അത് നമുക്കൊരു ഹ്യൂജ് ലോസ് ആയിരിക്കും ചിലപ്പോ, അതായത് നമ്മൾ ഈ 6 മന്ത് വാറണ്ടി കൊടുക്കുമ്പോൾ. പക്ഷേ ഇങ്ങനെ ആഡ് ഓൺ സർവീസ്, അതായത് കസ്റ്റമർ ടൈമിനെ റെഡ്യൂസ് ചെയ്ത് നമ്മൾ ആ സർവീസ് ചെയ്യുമ്പോൾ, കാരണം നമുക്ക് സ്ഥിരമായി ചിലപ്പം ഒരു മെയിൻ മാർക്കറ്റ് പോയിട്ട് അല്ലെങ്കിൽ ഈ നമ്മളെ വാറണ്ടി കാര്യങ്ങൾ ക്ലെയിം ചെയ്യുന്ന എവിടെയാണ് ഇപ്പം ആ ഒരു ഡിസ്ട്രിക്റ്റിലെ മെയിൻ സിറ്റിയിൽ നമുക്ക് പോകേണ്ട ആവശ്യങ്ങൾ ഉണ്ടാവും എങ്ങനെ അതിൽ ഒരു ബിസിനസ് ചെയ്യണമെന്നുള്ള നിലയിൽ. അപ്പോ ആ ഒരു ആഡ് ഓൺ സർവീസ് കൊടുക്കുമ്പോൾ അങ്ങനത്തെ ആ രൂപത്തിലുള്ള ആഡ് ഓൺ സർവീസ് കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഈ അതായത് ഒരു എല്ലാ സ്ഥലത്തും വിൽക്കുന്ന ഒരുപോലത്തെ പ്രൊഡക്റ്റ് വിൽക്കുന്ന ഒരുപാട് ഷോപ്പുകൾ ഉണ്ടാകുമ്പോൾ അതിൽ നിന്നൊരു മുന്നോട്ട് ഒരു കൈൻഡ് ഓഫ് സർവീസ് ആണ്. കാരണം നമുക്കതിൽ ഒരു പ്രശ്നമില്ല, കാരണം ആ ഒരു കസ്റ്റമർ എന്ന് വെച്ചാൽ നമ്മളൊരു കസ്റ്റമർ അപ്പൊ അവിടെ നമ്മൾ പിടിച്ച്, അതായത് ആ ഒരു കസ്റ്റമർ പിടിച്ചാല് പിന്നെ ആ ഒരു കസ്റ്റമറിലുള്ള നഷ്ടമല്ല നമ്മൾ നോക്കേണ്ടി. കാരണം അവര് പറയും അവർക്ക്, കാരണം ഇപ്പൊ പബ്ലിസിറ്റി എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ, അതായത് അവരെ റിലേറ്റഡ് ആയിട്ടുള്ള ആൾക്കാര് അവരോട് എന്തെങ്കിലും കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അവര് പറയും ഇന്ന ഇന്ന ഷോപ്പിലുണ്ട് കംപ്ലീറ്റ് കാര്യങ്ങൾ നമ്മൾ അവിടുന്ന് പർച്ചേസ് ചെയ്താൽ അതിന്റെ ഫോളോ അപ്പ്, അതായത് ആഫ്റ്റർ സെയിൽ സർവീസ് ഓരോ ഭാഗത്തുനിന്ന് പക്ക എന്ന് പറയുമ്പോൾ ഈ ഒരേ പ്രൊഡക്റ്റ് വിൽക്കുന്ന ഷോപ്പുകളിൽ നിന്ന് ഒരു പടി മുമ്പിൽ നിൽക്കാൻ പറ്റും. ഞാൻ ആ ഡൗട്ട് കേട്ടതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. ഓക്കെ ഗുഡ്. ബേസിക്കലി ആസ് എ കസ്റ്റമർ പോയിന്റ് ഓഫ് വ്യൂവിൽ താൻ പറയുമ്പോൾ അമീർ പറയുന്ന സമയത്ത് മനസ്സിലാകുന്ന കാര്യം എന്താ വെച്ചാല് നമ്മൾ അവിടെ കസ്റ്റമറുടെ പ്രോബ്ലത്തെ, ഇപ്പൊ അമീന്റെ പ്രോബ്ലത്തെയാണ് അവിടെ നമ്മൾ മനസ്സിലാക്കിയത്. ഞാനിപ്പോ അതായത് ഇവിടെ നിന്നൊന്നും പർച്ചേസ് ചെയ്യാതെ എച്ച് പിയിൽ പോകാൻ കാരണം അതാണ്. കാരണം നമുക്ക് വാറന്റിയോ കാര്യങ്ങളോ ക്ലെയിം ചെയ്യണമെങ്കിൽ സാധാരണ നോർമൽ ഷോപ്പ് പോയാൽ അത്ര ക്ലിയർ ആവില്ല, ആഫ്റ്റർ സെയിൽ സർവീസ് വളരെ കുറവായിരിക്കും. കാരണം പർച്ചേസ് ചെയ്തതോടുകൂടി അത് അവിടെ കഴിഞ്ഞ്,
പക്ഷെ ഇങ്ങനെ നമ്മൾ ഒരേ ഒരേ പ്രൊഡക്റ്റ് ഒരുപാട് സ്ഥലത്ത് വിൽക്കുന്ന ആൾക്കാരുടെ അടുത്തുനിന്ന് ആ കോമ്പറ്റീറ്റർ അടുത്തുനിന്ന് ഈ ഒരു സംഗതി പറഞ്ഞ് നമുക്ക് മാർക്കറ്റിൽ പിടിച്ചു നിൽക്കാം, അതായത് ഒരു പടി മുമ്പിൽ നിൽക്കാൻ പറ്റുകയെന്ന് വെച്ചാൽ ആഫ്റ്റർ സെയിൽസ് സർവീസ് അതായത് സെയിൽസുമായിട്ട് ബന്ധപ്പെട്ട, കാരണം ആ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു അത് നിങ്ങൾ പറഞ്ഞ പോലെ ഈ ചെറിയ ചാർജർ കേബിൾ അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ചെറിയ എമൗണ്ടിൽ അതായത് ക്വാളിറ്റി കുറഞ്ഞതോ എമൗണ്ട് കുറഞ്ഞതോ ഒക്കെ ചെയ്തിട്ട് മാർക്കറ്റ് ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ ഇങ്ങനത്തെ ബ്രാൻഡഡ് കാര്യങ്ങളും ഇതിലും, കാരണം ഞാനിപ്പോൾ ഈ രണ്ട് ദിവസം മുമ്പത്തെ ഒരു അനുഭവം ഉള്ളതും കൊണ്ട് ഷെയർ ചെയ്തതാണ് കേട്ടോ. യെസ്, അപ്പൊ ഈ മേഖലയിൽ ബിസിനസ് ചെയ്യുന്ന ആളുകൾ ഇത്തരത്തിലുള്ള കൺസേണുകളൊക്കെ അഡ്രസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇറ്റ് വിൽ ബി ഈസി ഫോർ അസ്, നമ്മളെ പോലുള്ള കസ്റ്റമേഴ്സിന് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒരു പക്ഷെ ഹെൽപ്ഫുൾ ആയിരിക്കും. നേരത്തെ ഷെഫിനും ഷമീമും ഒക്കെ, ഷെഫിനും ഷമീമും ആണെന്ന് തോന്നുന്നു ഞാൻ റിമെമ്പർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പം റീകോളിംഗ് ഇറ്റ് റൈറ്റ്. അപ്പോൾ നേരത്തെ അവർ പറഞ്ഞ കൺസേൺസ് ഒക്കെ അങ്ങനത്തെ ഉള്ള കാര്യങ്ങളായിരുന്നു. ആൻഡ് ചാറ്റ് ബോക്സിൽ വാട്ട് അബൌട്ട് സൈക്കോളജി ആൻഡ് അപ്രോച്ച്? ബേസിക്കലി ഞാൻ നേരത്തെ വളരെ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞതുപോലെ നമ്മള് ആസ് എ സെയിൽസ് പേഴ്സൺ ഇപ്പൊ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ദർ വിൽ ബി എ പാറ്റേൺ. എല്ലാ കേസുകളിലും എല്ലാ കസ്റ്റമേഴ്സിലും ഒരു പാറ്റേൺ ഉണ്ടാവും. ആൻഡ് ഇഫ് യു ആർ വെരി ഒബ്സർവിങ്, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ലിസണിങ് സ്കില്ല് എൻഹാൻസ് ചെയ്യുന്നത് പോലെ തന്നെ ഒബ്സർവേഷണൽ സ്കില്ല് എന്നുള്ള വളരെ അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള പൊതുവെ ആളുകൾ ശ്രദ്ധിക്കാത്ത ഒബ്സർവേഷണൽ സ്കില്ല് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ സ്കില്ല് ബേസ് ചെയ്തിട്ട് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകൾക്ക് യൂഷ്വലി ചെയ്യുന്ന ഒരു മെത്തേഡാണ് അവർ ആ ഒരു പാറ്റേൺ ഫോളോ ചെയ്തിട്ട് ആ പാറ്റേണിന്റെ അടിസ്ഥാനത്തിൽ ജഡ്ജ് ചെയ്യുക എന്നുള്ളത്. ആൻഡ് മോസ്റ്റ് ഓഫ് ദ ടൈം ദേ ആർ റൈറ്റ്. അപ്പോൾ ആ ഒരു കൈൻഡ് ഓഫ് സൈക്കോളജി എന്നുള്ളത് ഒരു പക്ഷേ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകൾക്ക് പറ്റും. ഇനി പുതുതായി ഫ്രഷേഴ്സ് ആയിട്ട് ഈ മേഖലയിലേക്ക് വരുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ സൈക്കോളജി ആപ്ലിക്കേഷൻ വിൽ ബി ലിസണിങ് ദ കസ്റ്റമേഴ്സ് പ്രോബ്ലം. ആ കസ്റ്റമറിന്റെ പ്രോബ്ലത്തെ ഞാൻ സൈക്കോളജിക്കലി എങ്ങനെയായിരിക്കും, ഇഫ് ഇറ്റ് ഈസ് ഹാപ്പനിങ് ടു മീ, ഇഫ് ഇറ്റ് ഈസ് എ പ്രോബ്ലം ദാറ്റ് ഈസ് ഫേസിങ് ബൈ മീ എന്നുള്ള കൈൻഡ് ഓഫ് തോട്ട് പ്രോസസ്സിലാണ് ഞാൻ ചിന്തിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇറ്റ് വിൽ ബി ഈസി ടു സോൾവ് ദ പ്രോബ്ലം, അല്ലെങ്കിൽ ആ ഒരു പ്രോഡക്റ്റിനെ അവിടെ പ്ലേസ് ചെയ്യാൻ. ഇപ്പോൾ എനിക്ക് ഇന്ന ആവശ്യം വന്നു കഴിഞ്ഞാൽ ഇഫ് ഐ ആം ഹാവിങ് എ സർട്ടൈൻ ടെക്നോളജിക്കൽ അസിസ്റ്റൻസ്, വെദർ ഐ വിൽ ബി ചൂസിങ് ദിസ് പ്രോഡക്റ്റ് ഓർ ഐ വിൽ ബി ചൂസിങ് ദിസ് സർവീസ്. ആൻഡ് അവിടെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ എംപതി എന്നുള്ള കോൺസെപ്റ്റ്. ഞാൻ ഇവിടെ എനിക്ക് ആവശ്യം വന്നു കഴിഞ്ഞാൽ എനിക്ക് നീഡുള്ളപ്പോൾ എൻ്റെ പ്രോബ്ലത്തിന് സൊല്യൂഷൻ ആയിട്ട് ഈ സർവീസോ ഈ പ്രോഡക്റ്റോ ഞാൻ യൂസ് ചെയ്യുന്നു. അപ്പോൾ ആ ഒരു കൈൻഡ് ഓഫ് വ്യൂ പോയിന്റിൽ ചിന്തിക്കുക. എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകൾ ഇറ്റ് വിൽ ബി ബെറ്റർ ടു ഫോളോ എ പാറ്റേൺ. അപ്പോൾ നമ്മൾ ഓരോ കസ്റ്റമറും നമ്മളുടെ ഓരോ പോർട്ട്ഫോളിയോ തന്നെയാണ്. അപ്പോൾ ഓരോ ഇനിയിപ്പോൾ ആൾ നമ്മളുടെ അടുത്ത് അത് മേടിച്ചിട്ട് പോയി കഴിഞ്ഞാലും നമ്മളുടെ കസ്റ്റമറെ സാറ്റിസ്ഫൈ ചെയ്യാൻ ആ ഒരു വാല്യൂ നമുക്ക് കൊടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ഇറ്റ് ഈസ് ഓൾവേസ് റിലേഷൻഷിപ്പ് ബിൽഡിംഗ് ആണ് സെയിൽസ് എന്നുള്ളത്. നമ്മളുടെ കസ്റ്റമറുമായിട്ട് ഏറ്റവും മികച്ച റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ അവിടെ അത് ഫ്യൂച്ചറിലും ഒരു ബിസിനസ് സാധ്യത അവിടെ വരാനുള്ള സാധ്യത കൂടുതലാണ്. ആൻഡ് ദർ ഇസ് പ്രോഡക്റ്റ് മാനേജ്മെന്റ്. പ്രോഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രോഡക്റ്റ് മാനേജ്മെന്റ് എന്ന് പറയുമ്പോൾ ഒരു പ്രോഡക്റ്റ് നമ്മൾ ബിൽഡ് ചെയ്ത് ഒരു പ്ലാനിങ്ങിലൂടെ അത് ബിൽഡ് ചെയ്ത് ആ ബിൽഡ് ചെയ്ത പ്രോഡക്റ്റിൽ ഇന്നോവേഷൻസും അതുപോലെ തന്നെ അതിൻ്റെ എഫിക്കസിയൊക്കെ നമ്മൾ എഫിഷ്യൻസിയൊക്കെ കൂട്ടുന്ന രീതിയിലേക്ക് എത്തിച്ച് അതിനെ പ്രോപ്പർലി സെൽ ചെയ്യുന്ന രൂപത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു കൈൻഡ് ഓഫ് മാനേജ്മെന്റ് ആണ് പ്രോഡക്റ്റ് മാനേജ്മെന്റ് എന്ന് പറയുന്നത്. നമ്മൾ ആ പ്രോഡക്റ്റിനെ ബിൽഡ് ചെയ്യുന്നു, പ്ലാൻ ചെയ്ത് അതിനെ പ്രോഡക്റ്റ് ബിൽഡ് ചെയ്യുന്നു, ആ പ്രോഡക്റ്റ് ബിൽഡ് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ അതിനെ മാനേജ് ചെയ്ത് കൊണ്ടുപോകുന്നതിനാണ് ഈ പ്രോഡക്റ്റ് മാനേജ്മെന്റ് എന്ന് പറയുന്നത്. ആൻഡ് നമ്മൾ യൂഷ്വലി കമ്പനികളിലൊക്കെ ഇപ്പോൾ സ്റ്റാർട്ടപ്പുകളിലൊക്കെ നിങ്ങൾ പൊതുവെ കേൾക്കുന്നുണ്ടാവും ചീഫ് പ്രോഡക്റ്റ് ഓഫീസർ എന്നുള്ള മേഖലകളിലൊക്കെ, അല്ലെങ്കിൽ പ്രോഡക്റ്റ് മാനേജേഴ്സ്, ഇവരൊക്കെ ഈ ഒരു ഡിപ്പാർട്ട്മെന്റ് ബേസ് ചെയ്തിട്ടുള്ളതാണ്. വളരെ ഹൈ ഇൻകം ആയിട്ടുള്ള മേഖലയാണ് ആ ഒരു മേഖലയൊക്കെ ഉള്ളത്. അപ്പോൾ യൂഷ്വലി സെയിൽസൊക്കെ ഈ ഒരു ഡിപ്പാർട്ട്മെന്റ് അണ്ടറിലാണ് ഉണ്ടാവാറും. അപ്പോൾ എസ്റ്റാബ്ലിഷ്ഡ് സെറ്റിംഗിലൊക്കെ വർക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്കൊക്കെ സെയിൽസിലൊക്കെ നല്ല ഫോക്കസ് താല്പര്യമുള്ള പ്ലാനിങ്ങിലും അതേപോലെ തന്നെ എക്സിക്യൂഷനിലൊക്കെ താല്പര്യമുള്ള ആളുകൾക്കൊക്കെ ഒരു പറ്റുന്ന ഒരു ഫീൽഡാണ് ഈ പ്രോഡക്റ്റ് മാനേജ്മെന്റ് എന്ന് പറയുന്നത്. ഇസ് ദർ എനി ഇൻസ്റ്റിറ്റ്യൂട്ട് ടു ലേൺ അബൌട്ട് സ്റ്റാർട്ടപ്പ് ബിസിനസ്? ഫസ്റ്റ് വിൽ ബി ലൈക്ക് ഇഡാപ്പ് ഈസ് ഓൾസോ പ്രൊവൈഡിങ് ദാറ്റ് കൈൻഡ് ഓഫ് കോഴ്സ്. എന്റർപ്രണർഷിപ്പ്, ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്നുള്ള ടൈപ്പ് ഓഫ് കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആൻഡ് അതുപോലെ തന്നെ ലോട്ട് ഓഫ് ഐ ഐ എമ്മുകൾ കൊടുക്കുന്നുണ്ട്. ഇനി ഹാർവാർഡ് അല്ലെങ്കിൽ സ്റ്റാൻഫോർഡ് പോലുള്ള ക്യാമ്പസുകളിലൊക്കെ ഓഫ്ലൈൻ പ്രോഗ്രാമുകൾ, ഐ മീൻ ഓൺലൈൻ പ്രോഗ്രാമുകൾ, ഹൈബ്രിഡ് പ്രോഗ്രാമുകൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അഫോർഡബിലിറ്റി ഈസ് ഓഫ് കോഴ്സ് എൻ ഇഷ്യൂ. ആൻഡ് ഇനിയിപ്പോൾ ഇതൊന്നും വേണ്ട, നിങ്ങൾക്ക് സ്റ്റാർട്ടപ്പിനെ കുറിച്ച് അല്ലെങ്കിൽ ബിസിനസ്സിനെ കുറിച്ചൊക്കെ വലിയ മുതൽ മുടക്കിൽ അത് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ യൂഷ്വലി അവർ സിഇഒ മിസ്റ്റർ ഉമർ അബ്ദുസലാം ഈസ് ഓൾവേസ് യൂസ് ടു റെക്കമെൻഡ് ദ പേഴ്സണൽ എം ബി എ ബൈ ജോഷ് കോഫ്മാൻ.
അപ്പൊ നിങ്ങള് ആ ഒരു പുസ്തകം മേടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാല് നിങ്ങൾക്ക് ഒരു വിധമുള്ള ബേസിക് ഐഡിയാസും കാര്യങ്ങളൊക്കെ ആ ഒരു പുസ്തകത്തിൽ വളരെ പ്രിസൈസ് ആയിട്ട് കവർ ചെയ്യുന്നുണ്ട്. അപ്പൊ ആ കൈൻഡ് ഓഫ് ബുക്ക് ഞാൻ റെക്കമെൻഡ് ചെയ്യും. ആൻഡ് ഓഫ് കോഴ്സ് ഷമീം പറഞ്ഞ പോലെ യൂട്യൂബിൽ ഇരുന്നിട്ട് നമുക്ക് പഠിക്കാം, ബട്ട് ഓഫ് കോഴ്സ് എന്റർപ്രണർഷിപ്പ് അല്ലെങ്കിൽ ബിസിനസ് സ്റ്റാർട്ടപ്പ് ഒക്കെ പോലുള്ള മേഖലയിലേക്ക് വരുമ്പോൾ ഒരുപാട് എക്സ്പീരിയൻസ് നമ്മൾ ഗെയിൻ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ആ ഒരു ഹാൻഡ് ഓൺ എക്സ്പീരിയൻസ് കിട്ടുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ആയിട്ടുള്ള ഫാക്ടറാണ്. ഈവൻ നിങ്ങൾ ഓൺലൈനിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും അപ്പാർട്ട് ഫ്രം ദാറ്റ് നമുക്ക് എങ്ങനെ ഒരു ഹാൻഡ് ഓൺ എക്സ്പീരിയൻസ് ഉണ്ടാക്കാൻ പറ്റും, അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു കൈൻഡ് ഓഫ് ഒരു തോട്ട് അതിൽ കൊടുക്കേണ്ടതുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു കോഴ്സിലേക്കൊക്കെ അല്ലെങ്കിൽ ഒരു സ്റ്റാർട്ടപ്പിലേക്കോ ബിസിനസ് എന്നുള്ള പേര് പോലെ അത്ര കണ്ട് സുഖകരമായുള്ളൊരു മേഖലയല്ല ബിസിനസ്സും സ്റ്റാർട്ടപ്പ് എന്നുള്ളത്. നമ്മുടെ കേരള സ്റ്റാർട്ടപ്പ് മിഷൻ റിപ്പോർട്ട് പ്രകാരം 95% സ്റ്റാർട്ടപ്പുകളും പരാജയപ്പെടുകയാണുള്ളത്. ആൻഡ് ഹൗ ടു സെൽ സെൽഫ് എന്നുള്ള ചോദ്യം, അപ്പോൾ ഞാൻ അവിടെ ചോദിക്കുന്നത് വാട്ട് ആർ യുവർ സ്കിൽസ് എന്നുള്ളതാണ്. നിങ്ങളുടെ സ്കില്ലുകളും നിങ്ങളുടെ എബിലിറ്റികളും തിരിച്ചറിയുന്ന ഒരു മൊമെന്റ് മുതലാണ് യു ആർ ഗോയിങ് ടു സെൽ യുവർ സ്കിൽസ്. അപ്പോൾ അത് നിങ്ങൾക്ക് മറ്റൊരാൾക്ക് ആ സ്കില്ല് കൊടുക്കണോ, നിങ്ങൾക്ക് സ്വയം ആ സ്കില്ല് മാർക്കറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് മാത്രം അതിൻ്റെ ഒരു ഇൻകം ഏൺ ചെയ്യണോ എന്നുള്ളത് ഈസ് അപ് ടു യു. ഓക്കെ, അപ്പോൾ ആ ഒരു മേഖലയിൽ ആദ്യം നിങ്ങൾ സ്വയം തിരിച്ചറിയേണ്ടത് ഇഷാമ് നമ്മുടെ സ്കില്ല് എന്താണ്, എൻ്റെ വാട്ട് ഈസ് മൈ സ്കിൽ, വാട്ട് ഈസ് മൈ ഏരിയ ഓഫ് ഇൻട്രസ്റ്റ്, വാട്ട് ഈസ് മൈ വെപ്പൺ. അപ്പൊ ആ ഒരു സാധനം അസസ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ ടു സെൽ യുവർ സെൽഫ്. ഓക്കെ, ഹൗ ടു കൺവിൻസ് എ കസ്റ്റമർ. ആരെന്തോ അൺമ്യൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഹലോ സർ, എന്റെ പേര് അജ്മൽ എന്നാണ്, ഞാൻ തൃശ്ശൂർ നിന്നാണ് വരുന്നത്. സോ എനിക്ക് ചോദിക്കാനുള്ളത്, ലൈക്ക് ഞാനിപ്പോ ഓൾറെഡി ഓൺലൈൻ ത്രൂ വാച്ച് സെല്ലിംഗ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോ ഞാനിപ്പോ നമുക്ക് ഇൻസ്റ്റാഗ്രാം ത്രൂ കാര്യങ്ങൾ വഴിയാണ് ഞാൻ വാച്ച് സെല്ല് ചെയ്യണത്. സോ ഞാൻ ഈ ഫീൽഡിൽ വളരെ ബേസിക് ആയിട്ടുള്ള ഒരാളാണ്. സോ എനിക്ക് ഇപ്പൊ പറഞ്ഞ സാർ നേരത്തെ പറഞ്ഞ ഒരു വർക്ക്ഷോപ്പിന്റെ കേസ് പറഞ്ഞല്ലോ, ഒരു കോഴ്സിന്റെ കേസ്, അതിനെ പറ്റി കൂടുതൽ അറിയണമെന്നുണ്ട്. ലൈക്ക് അപ്പോ എങ്ങനെയാണ് അതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് പറയാമോ? ഒരു കോഴ്സ് പ്രൊവൈഡ് എനിക്ക് സെയിൽസിനെ പറ്റി വലിയ ഐഡിയ കുറവാണ്. സോ എനിക്ക് അതിനെ പറ്റി കൂടുതൽ പഠിക്കണം എന്നുണ്ട്. സോ നേരത്തെ ഒരു കോഴ്സിന്റെ കേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് ഷെയർ ചെയ്യാം. ടെക്നോളജി ലീഡർഷിപ്പ് പ്രോഗ്രാമിനെ കുറിച്ച് നമ്മൾ ഇഡാപ്റ്റിന്റെ കോഴ്സിനെ കുറിച്ചാണോ ചോദിച്ചത്? ഓക്കെ ഫൈൻ. ടെക്നോളജി ലീഡർഷിപ്പ് പ്രോഗ്രാം എന്ന് പറയുന്നത് ഇഡാപ്റ്റിന്റെ ഒരു കോംപ്രഹെൻസീവ് പ്രോഗ്രാം ആണ്. ഏകദേശം 6 മന്ത്സ് നീണ്ടു നിൽക്കുന്ന ഒരു ഹാൻഡ് ഓൺ എക്സ്പീരിയൻസ് കൂടി കിട്ടുന്ന ജോബ് അഷ്വേർഡ് അല്ലെങ്കിൽ സ്റ്റാർട്ടപ്പ് ബിൽഡ് ചെയ്യാൻ നിങ്ങൾക്ക് ഉതകുന്ന രീതിയിൽ നിങ്ങൾക്ക് അഷുറൻസ് തരുന്ന ഒരു കൈൻഡ് ഓഫ് പ്രോഗ്രാം ആണ്. അപ്പൊ അതിൽ ഓൺടർപ്രണർഷിപ്പ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്നുള്ള ഒരു കോഴ്സിൽ നിങ്ങൾക്ക് എനിക്ക് തോന്നുന്നു ടി എൽ പിക്ക് 2 വേരിയന്റുകളാണ് ഉള്ളത്. അപ്പോൾ അതിൽ ഇപ്പോൾ അജ്മൽ പറയുന്നത് പോലെ ഈ ഒരു ബിസിനസ് അല്ലെങ്കിൽ ഒരു സ്വന്തമായിട്ടൊരു ഫേം അല്ലെങ്കിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനൊക്കെ റണ് ചെയ്യാനൊക്കെ താല്പര്യമുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ഇറ്റ് വിൽ ബി ബെറ്റർ ഫോർ യു ടു ജോയിൻ ഇ ഡി എം കോഴ്സ് അല്ലെങ്കിൽ ടി എൽ പിൻ്റെ അണ്ടറിൽ വരുന്ന ഓൺടർപ്രണർഷിപ്പ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്ന് പറയുന്ന കോഴ്സ്. ഓപ്പറേഷൻസ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സെയിൽസ് മാസ്റ്ററിയും അതുപോലെ തന്നെ മാർക്കറ്റിങ്ങും ഓപ്പറേഷൻസും എഫക്റ്റീവ് ബിസിനസ് കമ്മ്യൂണിക്കേഷനും പ്രോഡക്റ്റ് മാനേജ്മെന്റും ഒക്കെ സ്റ്റാർട്ടപ്പ് ഫൗണ്ടേഴ്സിന്റെ അണ്ടറിൽ ഡയറക്ട് ഫ്രം ഇൻഡസ്ട്രിയിൽ നിലവിൽ സ്റ്റാർട്ടപ്പുകൾ റണ് ചെയ്യുന്ന ഫാക്കൽറ്റികൾ ത്രൂ പഠിക്കാൻ പറ്റുന്ന, അതോടൊപ്പം തന്നെ നിങ്ങൾ പഠിക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്കില്ലുകൾ വെച്ചിട്ട് ഇൻകം ഏൺ ചെയ്യാൻ പറ്റുന്ന, നിങ്ങളുടെ ഒരു പൊട്ടൻഷ്യൽ ആയിട്ടുള്ള സ്കില്ലുകളൊക്കെ ഒന്നുകൂടി മുനകൂർപ്പിച്ചെടുക്കാൻ പറ്റുന്ന കൈൻഡ് ഓഫ് പ്രോഗ്രാമാണ് ഈ ഇ ഡി എം എന്ന് പറയുന്ന പ്രോഗ്രാം. അപ്പോൾ ഫോർ ദാറ്റ് യു മേ ഹാവ് ടു കോൺടാക്ട്, നിങ്ങൾ ഗ്രൂപ്പിലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ അഡ്മിൻസുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി, ഫർദർ ഡീറ്റെയിൽസ് അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ടാവും. ആൻഡ് പേഴ്സണൽ എം ബി എ ആണ് ഞാൻ നേരത്തെ, ജോഷ് കോഫ്മാൻ്റെ പുസ്തകമാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അപ്പോൾ ഐ തിങ്ക് വി ആർ ഓൾറെഡി അബൌട്ട് ടു ബി 1 hour. അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മളുടെ റെക്കോർഡിംഗ് വിൽ ബി അവൈലബിൾ. ആർക്കെങ്കിലും ആണ് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അഡ്മിൻസുമായി കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റെക്കോർഡിംഗ് അവൈലബിൾ ആക്കും. ആൻഡ് ഇനി എന്തെങ്കിലും ഡൗട്ടുകളോ അല്ലെങ്കിൽ ഈ ഒരു മേഖലയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളുമായിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ ഒരു ഫീഡ്ബാക്കും ഐ വിൽ ബി എക്സ്പെക്ടിങ്. നിങ്ങൾ നമ്മുടെ ഗ്രൂപ്പിൽ അഡ്മിൻസുമായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതിൽ അഡ്മിൻസുമായിട്ട് നിങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് ആ മേഖലയിൽ നിങ്ങൾക്ക് ക്ലാരിഫിക്കേഷൻസ് വരുത്താം, നിങ്ങൾക്ക് റിഗാർഡിംഗ് ദ കോഴ്സ് എവറിത്തിങ്. ഓക്കെ, അപ്പോൾ ഹോപ്പ് യു ഹാവ് എൻജോയ്ഡ് ദിസ് സെഷൻ ആൻഡ് താങ്ക് യു.